Hare Krishna Mataji. Hare Krishna. Hare Krishna. Hare Krishna. Hare Krishna. Hare Krishna Mataji. Hare Krishna Mataji. Hare Krishna Mataji. Hare Krishna, Hare Krishna. Mataji. സദാചാര ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ആഴ്ച നമുക്ക് ക്ലാസ് മിസ്സായി. അപ്പോ ശ്രീല പ്രഭുപാദരുടെ ലീലാമൃതം നമ്മൾ കേട്ടോണ്ടിരിക്കുകയായിരുന്നല്ലേ. നമ്മളിത് കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ടാണ് പോകുന്നത്. എല്ലാം വിശദമായിട്ട് പ്രഭുപാദരുടെ ലീലാമൃതത്തിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും പറഞ്ഞു. ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ഓരോ ഇവന്റ്സ് പറഞ്ഞു പോവുമല്ലോ, ഓരോ ഇവന്റിലും സംഭവിച്ച കാര്യങ്ങളെല്ലാം പറഞ്ഞു പോവുകയാണ്. അതാണ് നമ്മളിപ്പോ 5ാമത്തെ ഭാഗം എത്തി. ചില ക്ലാസ് ഒക്കെ 2 ക്ലാസ് കൊണ്ട് ഇത് കംപ്ലീറ്റ് ചെയ്യും. അപ്പോ ഇങ്ങനെ പോകുന്നതല്ലേ നല്ലത്. നമുക്ക് കൂടുതൽ പ്രഭുപാദർ ചെയ്ത കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. നമുക്ക് പ്രാർത്ഥനയോട് കൂടി തുടങ്ങാം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ വേദാന്ത സ്വാമിനേ നാമനേ നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ കൃഷ്ണ. ശ്രീല പ്രഭുപാദ് കി ജയ്. ഹരേ കൃഷ്ണ. അപ്പോ നമ്മള് കഴിഞ്ഞ ക്ലാസ്സിൽ അവസാനം എന്താ പറഞ്ഞതെന്ന് ഓർമ്മയുണ്ടോ? അൺമ്യൂട്ട് ചെയ്ത് പറഞ്ഞോളൂ. മാച്ച്ലെസ് ഗിഫ്റ്റ് ക്ലാസ്, അവിടുന്ന് ക്ലാസ് ഒക്കെ തുടങ്ങി. പിന്നെ ഇസ്കോൺ തുടങ്ങാനായിട്ട് ഉള്ളത്, പിന്നെ ആ ഒരു കോൺഷ്യസ്നെസ് വാക്കൊക്കെ എടുത്തത് രൂപഗോസ്വാമിയുടെ അല്ലേ? രൂപഗോസ്വാമിയുടെ ആ ഒരു കൃഷ്ണഭക്തി, അതന്നെ കൃഷ്ണഭക്തി ഭാവിത, കൃഷ്ണഭക്തി രസഭാവിത അതിന്ന് എടുത്തു. അവിടെയാണോ പറഞ്ഞു നിർത്തിയത്? അവിടം വരെയാണ്. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മുടെ പ്രഭുപാദര് ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ചു. ഇന്ത്യയിലും ഒരുപാട് അവഗണനകൾ സ്വീകരിക്കേണ്ടി വന്നു. അങ്ങനെ ആ അവഗണനകളൊക്കെ കഴിഞ്ഞ് അദ്ദേഹം അമേരിക്കയിലെത്തി. അവിടെയും ആദ്യമൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നു. ഹിപ്പികളുടെ ഇടയിലാണ് അദ്ദേഹം ഇപ്പോൾ നിൽക്കുന്നത് അല്ലെ. ഈ മദ്യവും ലഹരി പദാർത്ഥങ്ങളെല്ലാം ഉപയോഗിക്കുന്ന ഒരു വിഭാഗം ആൾക്കാരുടെ ഇടയിലാണ്. അങ്ങനെ അദ്ദേഹത്തിന് അവസാനം മാച്ച്ലെസ് ഗിഫ്റ്റ് എന്ന ഒരു ചെറിയ കടമുറി വാടകയ്ക്ക് കിട്ടി. അപ്പൊ അവിടെയാണ് അദ്ദേഹം തന്റെ കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാൻ ഒരു ബേസ് കിട്ടിയത് ഇവിടം തൊട്ടാണ്. ഇനി അങ്ങോട്ടാണ് ആൾക്കാര് കൂടുതൽ അറിയപ്പെടുന്നത് പ്രഭുപാദരുടെ ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തെ കുറിച്ച്. അങ്ങനെ അദ്ദേഹം എങ്ങനെയാണ് ഇന്റർനാഷണൽ സൊസൈറ്റി ഫോർ കൃഷ്ണ കോൺഷ്യസ്നെസ് എന്ന ഈ പേര് കിട്ടിയത് നമ്മൾ മനസ്സിലാക്കി. ശ്രീല രൂപ ഗോസ്വാമിയുടെ പദ്യാവലിയിൽ നിന്നാണ്. കൃഷ്ണഭക്തി രസഭാവിത, ആ വാക്കിൽ നിന്നാണ് അദ്ദേഹത്തിന് കൃഷ്ണനോടുള്ള ഭക്തി നിർഭരമായ സേവനം അനുഷ്ഠിക്കുന്നതിന്, ആ രുചിയിൽ ലയിക്കുന്നതിന് വേണ്ടിയുള്ളതാണെന്ന് മനസ്സിലാക്കി. ഹരേ കൃഷ്ണ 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 ഹരേ രാമ രാമ ഹരേ കൃഷ്ണ. അങ്ങനെ ഇസ്കോൺ രൂപീകരിക്കപ്പെടാനായിട്ട് അതിനകത്ത് കുറെ നിബന്ധനകൾ പറയുന്നുണ്ട്. അതെല്ലാം അദ്ദേഹം നേരത്തെ എല്ലാം ചെയ്യാനായിട്ട് വിചാരിച്ചിരുന്ന കാര്യങ്ങൾ തന്നെയാണ്. അതേ കാര്യങ്ങൾ തന്നെയാണ് അദ്ദേഹം ഇവിടെയും പ്രതിപാദിച്ചിട്ടുള്ളത്. അതിനുശേഷം നമ്മുടെ പ്രഭുപാദർ ഈ മാച്ച്ലെസ് ഗിഫ്റ്റില് ശിഷ്യന്മാരൊക്കെ പയ്യെ വന്നു തുടങ്ങി. അപ്പൊ ഈ കുറച്ച് പേര്, അധികം ആളൊന്നും ഇല്ല, കുറച്ച് ആൾക്കാരൊക്കെ വരുന്നുള്ളൂ. അപ്പൊ ഈ ശിഷ്യന്മാര് കുറെ പേര് നേരത്തെ വന്നവര് നല്ല സീരിയസ് ആയിട്ടുള്ളവരാണ് ഇപ്പോഴും കണ്ടിന്യൂ ചെയ്ത് വന്നുകൊണ്ടിരിക്കുന്നത്.
അങ്ങനെ ഈ മാച്ച്ലെസ് ഗിഫ്റ്റില് അതൊരു ചെറിയ കടമുറിയാണ്. അതും കുറെ പഴയ ഗിഫ്റ്റ് ഷോപ്പ് ആയിരുന്നു ഈ മാച്ച്ലെസ് ഗിഫ്റ്റ്. അപ്പൊ അവിടെ അത്ര വൃത്തിയുള്ള സ്ഥലമൊന്നുമല്ല. അവിടെയാണ് അദ്ദേഹം ക്ഷേത്രം പോലെ പൂജകൾ ചെയ്യുന്നതും ഈ ക്ലാസ് എടുക്കുന്നതും നാമസങ്കീർത്തനം ഒക്കെ ചെയ്യുന്നത്. അപ്പൊ തന്റെ ശിഷ്യന്മാർക്ക് തോന്നി നമ്മുടെ പ്രഭുപാദർക്ക് ഒരു സർപ്രൈസ് കൊടുക്കാം, നമുക്ക് ഇവിടെ എല്ലാം ഒന്ന് വൃത്തിയാക്കാം. അപ്പൊ അവര് കുറെ കർട്ടൻ ഒക്കെ ഇട്ട് പ്രഭുപാദർ ഇരിക്കാനുള്ള സീറ്റില് നല്ല വെൽവെറ്റ് പോലത്തെ തുണിയെല്ലാം ഇട്ട് നല്ല ഡെക്കറേറ്റ് ചെയ്തു. കൂടാതെ ഇന്ത്യയിൽ നിന്ന് ചില പടം അവർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു രാധാകൃഷ്ണന്റെ ഒരു പടം, പിന്നെ ഹനുമാൻ മല പൊക്കിക്കൊണ്ട് പോകുന്ന പടം. പക്ഷെ അവർക്ക് അറിയില്ല അത് ഹനുമാനാണെന്ന് പോലും അവർക്ക് അറിയില്ല. അവരത് കണ്ടിട്ട് ഇതെന്തോ പൂച്ച പോലെയാണെന്ന് തോന്നുന്നു, പൂച്ചയാണെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞാണ് ഈ പടം കൊണ്ടുവരുന്നത്. പിന്നെ 6 കൈകളുള്ള ഒരു പിക്ചർ. 6 കൈകളില് 2 കൈകൾ പച്ച നിറത്തിലും 2 കൈകൾ നീല നിറത്തിലും പിന്നെ 2 കൈകൾ തവിട്ട് നിറത്തിലും. അപ്പോ ഈ പച്ച നിറമുള്ള 2 കൈകളില് അമ്പും വില്ലും ഉണ്ട്. നീല നിറത്തിലുള്ള കൈയില് ഓടക്കുഴലുണ്ട്. പിന്നെ മറ്റൊരു കൈയില് ദണ്ഡ് കമണ്ടലും ഇരിക്കുന്നു. ഇത് ആരുടെ പിക്ചറാന്ന് മനസ്സിലായോ? ഈ 6 കൈകളുള്ള ആ രൂപം ആരുടേതാണ്? ചൈതന്യ മഹാപ്രഭു. ഹരിബോൾ. അതെ, ചൈതന്യ മഹാപ്രഭുവിന്റെ ഒരു പിക്ചറും അവർക്ക് കിട്ടിയിരുന്നു. പക്ഷെ ഇവർക്ക് ഇതൊന്നും ആരാണ് എന്താണെന്നൊന്നും അറിയില്ല. അപ്പോ ഈ ഭക്തന്മാരെല്ലാരും ഈ പടം എല്ലാം വെച്ച് നല്ല ഡെക്കറേറ്റ് ചെയ്തിട്ട് പ്രഭുപാദരെ വിളിക്കും. അങ്ങനെ അദ്ദേഹം വരുമ്പോ എത്തിനെ വിളിച്ച് കാണിക്കും. അദ്ദേഹം ഇത് കാണുമ്പോ ഭയങ്കര സന്തോഷമാവും. അദ്ദേഹം ഇവരെല്ലാം ഇത്രയും രീതിയിൽ, കാരണം അതാണ് സേവനം എന്ന് പറയുന്നത്. ഒരു കൃഷ്ണാവബോധത്തില് തന്റെ ശിഷ്യന്മാര് പറഞ്ഞു കൊടുക്കാതെ തന്നെ ഗുരുവിന് വേണ്ടി സേവനം ചെയ്യുകയാണ് അവര്. അപ്പൊ അവര് ഇത് ഇത്രയൊക്കെ ഡെക്കറേറ്റ് ചെയ്ത് ഈ പടമൊക്കെ കാണിക്കുകയും അതുപോലെ ഈ പടം എന്താണെന്ന് പിന്നെ അവര് ഓരോന്ന് അന്വേഷിക്കാനും ഒക്കെ തുടങ്ങി. അങ്ങനെയാണ് അവര് പറയുന്നത്, ഈ പിക്ചർ ആരാണ്, ഇത് ഹനുമാനാന്ന് പറയുമ്പോൾ ഇത് പൂച്ചയാണോ, ഹനുമാൻ എന്ന് പറയുന്ന പൂച്ചയാണോ എന്ന് ചോദിക്കും. അപ്പൊ പറയുമല്ല, ഇത് പൂച്ചയല്ല, ഇതൊരു വാനര ശ്രേഷ്ഠനാണ്. പിന്നെ ചൈതന്യ മഹാപ്രഭുവിന്റെ പടം കാണുമ്പോൾ ഈ 6 കൈകൾ എന്തൊക്കെയാണ് എന്നെല്ലാം അവർ വിശദീകരിച്ച് ചോദിക്കുമായിരുന്നു. അങ്ങനെ അതിനുശേഷം ഇവര് കുറെ ആൾക്കാര് വരാൻ തുടങ്ങി. നാമം ജപിക്കാനും കൂടുതൽ ക്ലാസ് കേൾക്കാനും. ചിലർക്കൊന്നും ക്ലാസ് കേൾക്കാൻ താല്പര്യമില്ല, കീർത്തനത്തിന് മാത്രം താല്പര്യമുള്ള ആൾക്കാരും ഉണ്ടായിരുന്നു. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞപ്പോ തന്റെ സീനിയർ ആയിട്ടുള്ള ഒരു ഭക്തൻ പറയും, എനിക്ക് ദീക്ഷ എടുക്കാം, അങ്ങയുടെ ശിഷ്യനാവാൻ എനിക്ക് താല്പര്യമുണ്ട്, എന്നെ അങ്ങയുടെ ശിഷ്യനാക്കാമോ എന്ന് ചോദിക്കും. അപ്പൊ പ്രഭുപാദർ പറയും, തീർച്ചയായിട്ടും നിനക്ക് ശിഷ്യനാവാലോ, നീ കൃഷ്ണദാസനാകും, നിന്റെ പേര് കൃഷ്ണദാസൻ എന്ന് പേരിനകത്ത് വരും, ഒരു ദാസനായിരിക്കും ഭഗവാന്റെ. അങ്ങനെ ശിഷ്യത്വം നേടാൻ ആദ്യമായിട്ട് പ്രഭുപാദർ അമേരിക്കയിൽ ചെന്ന് ദീക്ഷ കൊടുക്കാൻ പോവുകയാണ്. അപ്പൊ ദീക്ഷ നമ്മളെ ചൈതന്യ ചരിതാമൃതത്തിൽ പറയുന്നുണ്ട്, ബ്രഹ്മാണ്ഡേ ഭ്രമിത്തെ കോയി ഭാഗ്യവാനിക്ക് ഗുരു കൃഷ്ണ പ്രഭാതേ ഭായ് ഭക്തിലത ബീജ്. അപ്പൊ ഭക്തിലതയുടെ ബീജം, ആ വിത്ത്, അത് ഗുരുവിന്റെയും കൃഷ്ണന്റെയും കൃപ കൊണ്ടാണ് കിട്ടുന്നത്. അപ്പൊ നമ്മള് ആധ്യാത്മിക ഗുരു, നമുക്ക് ഭഗവാനെ നേരിട്ട് എത്താൻ സാധിക്കില്ല. ഭഗവാന്റെ അടുത്ത് എത്തണമെങ്കിൽ അവിടെ ആധ്യാത്മിക ഗുരു വേണം. അപ്പൊ ആ ഗുരുവാണ് നമുക്ക് ഭക്തിയുടെ ബീജം നമ്മളുടെ ഉള്ളിൽ ഇട്ടു തരുന്നത്. അങ്ങനെ മാച്ച്ലെസ് ഗിഫ്റ്റില് നാമജപവും കൂടാതെ കുക്കിംഗ് എല്ലാം പ്രഭുപാദർ പഠിപ്പിച്ചു കൊടുക്കും. എങ്ങനെയാണ് ഇന്ത്യൻ ഭഗവാന് പ്രസാദം ഉണ്ടാക്കുന്ന എല്ലാം പാചകം ചെയ്യുന്നത് രീതിയും എല്ലാം പഠിപ്പിച്ചു കൊടുത്ത് അവരതെല്ലാം ചെയ്യാനും തുടങ്ങി. അവർ അസിസ്റ്റ് ചെയ്യുമായിരുന്നു, എല്ലാ ഹെൽപ്പും പ്രഭുപാദർ ചെയ്തു കൊടുക്കും. അങ്ങനെ അത്രയും സീരിയസ് ആയിട്ട് ഇവരിങ്ങനെ ഓരോന്നും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് തനിക്ക് ശിഷ്യനാവാനുള്ള ആഗ്രഹം പറഞ്ഞപ്പോ
പ്രഭുപാദർ ദീക്ഷ കൊടുക്കാനായിട്ട് തീരുമാനിക്കുന്നു. അപ്പോ ദീക്ഷ കൊടുക്കാനായിട്ട് ആദ്യം നമുക്ക് നാമം ജപിക്കാനായിട്ട് മാല വേണം. മാലയ്ക്ക് 108 മുത്തുകളുള്ള മാല വേണം. ഇന്ത്യയിൽ ചിലര് 1000 മുത്തുകൾ വരെ ഉള്ളതില് നാമം ജപിക്കാറുണ്ട്. അപ്പൊ നമ്മള് 108 അത്രയും സ്പെഷ്യൽ ആയിട്ടുള്ള നമ്പറാണ് 108. എന്തുകൊണ്ടാണ് 108? 108ന്റെ പ്രത്യേകതകൾ എന്താണ്? പറയാമോ? എന്താണ് 108ന്റെ പ്രത്യേകത? പറഞ്ഞു മാതാജി. 9 ദേവസംഖ്യ ആയതുകൊണ്ട്. ശ്രീകൃഷ്ണ. 108 എന്ന് പറയുമ്പോ ഉപനിഷത്തുകളാണോ? ഉപനിഷത്തും 108 പ്രധാനപ്പെട്ട ഉപനിഷത്തുകൾ. പിന്നെ ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്. 108 പ്രധാനപ്പെട്ട ഗോപിമാരാണ്. നമുക്ക് ഭഗവാന്റെ ഗോപിമാരില് 108 പേരുണ്ട്. ഗോലോകത്ത് 108 ഗോപിമാര്. നമ്മൾ അഷ്ടസഖികൾ പറയും. അവര് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പേരാണ് അഷ്ടസഖികൾ. അതില് ശ്രീമതി രാധാറാണിക്ക് ഏറ്റവും അടുത്തതാണ് ലളിതേ വിശാഖ. പിന്നെ മഞ്ജരികളുണ്ട്. അങ്ങനെ അവരെ അസിസ്റ്റ് ചെയ്യാനും കുറച്ച് ആൾക്കാരുണ്ട്. അങ്ങനെ എല്ലാം 108 പേര് പ്രധാനപ്പെട്ട ഗോപിമാരാണ്. അതുകൊണ്ടാണ് ഈ 108 എന്നുള്ളത് അത്രയും ഇമ്പോർട്ടൻസ് നമ്മൾ ഗൗഡിയ വൈഷ്ണവ സിദ്ധാന്തത്തിൽ പറയുന്നത്. കൂടാതെ 108 പ്രധാനപ്പെട്ട ഉപനിഷത്തുകൾ. അപ്പൊ ശരിക്കും നമ്മൾ ഈ മുത്തുമാലയിൽ നാമം ജപിക്കുമ്പോ ഓരോ മുത്തിലും നമ്മൾ ശുദ്ധനാമം ജപിക്കുകയാണെന്നുണ്ടെങ്കിൽ, ശുദ്ധമായ നാമം അത്രയും പ്രേമത്തോടുകൂടി ഭഗവാനെ നാമം ജപിക്കുമ്പോ നമ്മൾ ഈ 108 ഉപനിഷത്തുകളിലെ ജ്ഞാനം നമ്മളിലേക്ക് പകരും എന്നാണ് പറയുന്നത്. അപ്പൊ അത്രയും ശുദ്ധമായി നാമം ജപിച്ച, അതാണ് ഈ സ്ക്രിപ്റ്റേഴ്സും ഇതുപോലെയുള്ള ബുക്സ് ഒന്നും വായിച്ചില്ലെങ്കിൽ പോലും നാമജപത്തിന്റെ ആ പ്രേമലഹരിയിൽ ഇരിക്കുന്നവർക്ക് ഇതൊന്നും വായിക്കാതെ തന്നെ ആ ജ്ഞാനം അവരുടെ ഉള്ളിൽ വരും. അതാണ് നാമജപം. ആ മുത്തില് ഭഗവാന്റെ ഈ തുളസി, ഈ മുത്തില് അല്ലെങ്കിൽ ഈ ദീക്ഷ കൊടുക്കുക എന്ന് പറയുമ്പോൾ നമ്മള് തുളസി മാലയായിരിക്കും. ആ മാലയില് ഓരോ മുത്തിലും നാമം ജപിക്കുമ്പോൾ അത് ശുദ്ധനാമമായിരിക്കണം. അങ്ങനെ അദ്ദേഹം ദീക്ഷ കൊടുക്കാനായിട്ട് തീരുമാനിക്കുകയാണ്. അപ്പൊ അന്ന് ദീക്ഷ അത്ര സ്ട്രിക്റ്റ് ഒന്നുമല്ല. 1 വർഷം പോലും തികയാത്തവരെയാണ് ദീക്ഷ കൊടുക്കുന്നത്. പക്ഷെ ഇപ്പോ നമ്മളെ 5 ലെവല് കഴിയണം, ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞാലേ ദീക്ഷ കൊടുക്കുകയുള്ളൂ. ഇപ്പൊ കുറച്ച് സ്ട്രിക്റ്റ് ആണ്. അപ്പൊ അന്ന് പ്രഭുപാദർക്ക് അറിയാം. കാരണം ഇങ്ങനെയുള്ളവരെ ആ ലെവല് വരെ എത്തിച്ചിട്ട് ദീക്ഷ കൊടുക്കുക എന്ന് പറഞ്ഞാൽ അദ്ദേഹം എത്ര നാള് ഭൂമിയിൽ ജീവിച്ചിരിക്കുമെന്ന് അദ്ദേഹത്തിന് തന്നെ ഉറപ്പില്ല. അതുകൊണ്ട് പെട്ടെന്ന് ഇത് പ്രചരിപ്പിക്കണം. അപ്പൊ തനിക്ക് ഒറ്റയ്ക്ക് ഇതെല്ലായിടത്തും പ്രചരിപ്പിക്കാൻ സാധിക്കില്ല. കൂടെ തനിക്ക് ശിഷ്യന്മാര് വേണം. അപ്പം ശിഷ്യന്മാരുടെ ഉണ്ടെങ്കിലേ ലോകം മൊത്തവും പ്രചരിപ്പിക്കാൻ പറ്റും. അപ്പൊ പെട്ടെന്ന് കാര്യങ്ങൾ നീങ്ങണമെങ്കിൽ ഈ ദീക്ഷ കൊടുത്ത് അവരെ സ്ട്രിക്റ്റ് ആക്കണം. അപ്പൊ അവർക്ക് ദീക്ഷ കൊടുക്കുക. ദീക്ഷ എന്ന് കേൾക്കുമ്പോ എല്ലാവരുടെയും മനസ്സിൽ വരുന്നതാണ്, അപ്പൊ അതൊരു കമ്മിറ്റ്മെന്റ് ആണ്. ആൾക്കാരെല്ലാം ഇതിൽ നിന്ന് പിന്മാറും. നമ്മുടെ സ്വാതന്ത്ര്യം എല്ലാം നഷ്ടപ്പെടും. ദീക്ഷ എടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് നോക്കണം, ഇത് നോക്കണം, ഒന്നും ചെയ്യാൻ പറ്റില്ല, എന്ത് കഷ്ടമാണ്, ഇങ്ങനെ ഒരു ചിന്താഗതിയാണ്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ദീക്ഷ എന്ന് പറയുന്നത് നമ്മൾ എന്തിനാ നമ്മൾ സന്തോഷമായിട്ട് ജീവിക്കണം. ആ സന്തോഷം ഈ സ്വാതന്ത്ര്യത്തിൽ കൂടെ അല്ല കിട്ടുന്നത്. ഇപ്പൊ ഗവൺമെന്റ് റൂൾസ് കൊടുത്തിട്ടുണ്ട്. ഗവൺമെന്റ് തരുന്ന റൂൾസിന് എഗൻസ്റ്റ് ആയിട്ട് നമ്മൾ എന്തെങ്കിലും ചെയ്താൽ, ആ നിയമങ്ങൾ പാലിക്കാതെ ചെയ്താൽ എന്താ സംഭവിക്കുക? നമുക്ക് അത് കേസാവും, പിന്നെ ജയിലിൽ പോകേണ്ടി വരും. അപ്പൊ ആ സ്വാതന്ത്ര്യം, എല്ലാത്തിനും ഓരോ നിയമങ്ങളുണ്ട്. അതുപോലെ പ്രകൃതിയുടെ നിയമങ്ങൾക്ക് എതിരായിട്ട് നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു സ്വാതന്ത്ര്യമാണ് ഭൗതിക ലോകത്തുള്ളവർ ചിന്തിക്കുന്നത്. അവര് പ്രകൃതിയുടെ നിയമത്തെക്കുറിച്ച് ചിന്തിക്കുന്നേയില്ല. അവരവർക്ക് ഇഷ്ടമുള്ളത് കഴിക്കാം, ഇഷ്ടമുള്ള കാര്യങ്ങൾ, എനിക്കിഷ്ടമുള്ളപ്പോ ഉറങ്ങാം, കഴിക്കാം, എനിക്കിഷ്ടമുള്ളത് ചെയ്യാം, എല്ലാം സ്വാതന്ത്ര്യത്തിന് വേണ്ടി നടക്കുകയാണ്. പക്ഷെ ഇതിന്റെ റിസൾട്ട് എന്താണ്? സ്ട്രെസ് വരുന്നു, ആങ്സൈറ്റി, ഡിപ്രഷൻ ഉണ്ടാവുന്നു. ഇപ്പൊ തന്നെ ഡിപ്രഷൻ റേറ്റ് നമ്മളെ സമൂഹത്തിൽ ഒരുപാട്, എത്ര ആത്മഹത്യകൾ കൂടുന്നു. അസുഖങ്ങൾ, വളരെ ചെറിയ പ്രായത്തിലേ അസുഖങ്ങൾ വരുന്നു. പണ്ടൊക്കെ അസുഖം വരിക എന്ന് പറഞ്ഞാൽ എന്താണ്, ഒരു 70-75 വയസ്സൊക്കെ ആവുമ്പോഴാണ്. ഇപ്പോഴോ 40-35 വയസ്സാകുമ്പോഴേ ഓരോ അസുഖങ്ങൾ വരികയാണ്. BP കൂടുന്നു, ഷുഗർ വരുന്നു. അപ്പൊ നമുക്ക് ഇഷ്ടമുള്ളത് കഴിക്കുക, ഇഷ്ടമുള്ളപ്പോ ഉറങ്ങുക, ഈ ഒരു സ്വാതന്ത്ര്യമാണ് ചിന്തിക്കുന്നത്. പക്ഷെ അവര് മനസ്സിലാക്കുന്നില്ല, ശരിക്കുമുള്ള സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ
ഈ ഭൗതിക ലോകത്തിൽ നിന്നുള്ള രക്ഷ നേടുക, ഈ ജനന മരണ ചക്രത്തിൽ നിന്ന് രക്ഷ നേടുന്നതാണ് സ്വാതന്ത്ര്യം. ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കുന്നതാണ്, അതാണ് ശരിക്കുമുള്ള സ്വാതന്ത്ര്യം എന്ന് മനസ്സിലാക്കുന്നില്ല. അപ്പൊ ഈ ദീക്ഷ എന്ന് പറഞ്ഞാൽ നമ്മളൊരു കമ്മിറ്റ്മെന്റ് ആണ്. നമ്മുടെ ജീവിതത്തിൽ ഒരു റൂൾസ് ആൻഡ് റെഗുലേഷൻ ഫോളോ ചെയ്യണം. അത് സ്ട്രിക്റ്റ് ആയിട്ട് ചെയ്യേണ്ട കാര്യമാണ്. അപ്പൊ ഈ ദീക്ഷ എന്ന് പറയുമ്പോ ഒരുപാട് പേർക്ക് എന്താണെന്ന് അറിയില്ല. ഇതെന്തോ ചിലരത് സീരിയസ് ആയിട്ട് കാണുന്നുണ്ട്, ചിലര് എന്തോ ഒരു സംഭവം നടക്കാൻ പോകുന്നു, ചിലര് വരുന്ന വരച്ച് നോക്കാം, നമുക്ക് എന്താ നടക്കുന്നതെന്ന് നോക്കാം, അങ്ങനത്തെ ചിന്താഗതിയിലാണ് ആൾക്കാർ ഇരിക്കുന്നത്. അവർക്ക് അത്ര സീരിയസ്നെസ് ഒന്നും അറിയില്ല. അങ്ങനെ പ്രഭുപാദർ ജന്മാഷ്ടമിയുടെ പിറ്റേന്ന് നന്ദോത്സവത്തിന്റെ അന്നാണ് ദീക്ഷ കൊടുക്കുന്നത്. അപ്പൊ ഇതിനു മുമ്പുള്ള ജന്മാഷ്ടമിയില് പ്രഭുപാദർ എവിടെയായിരുന്നു? ഓർമ്മയുണ്ടോ? ഈ ജന്മാഷ്ടമിയിൽ നന്ദോത്സവത്തിന് ദീക്ഷ കൊടുക്കാൻ പോവാണ്. ഇതിന് തൊട്ടു മുമ്പുള്ള വർഷം പ്രഭുപാദർ തന്റെ ജന്മാഷ്ടമിയും നന്ദോത്സവവും എവിടെയായിരുന്നു ആഘോഷിച്ചത്? മറന്നുപോയോ? എവിടെയായിരുന്നു? ജലദൂതയിലായിരുന്നു. കപ്പലില് പ്രഭുപാദർ വന്നോണ്ടിരിക്കുകയായിരുന്നു ആ സമയത്ത്. അപ്പോഴല്ലേ ഹാർട്ട് അറ്റാക്ക് ഒക്കെ വന്ന് അദ്ദേഹം അത്രയും കഷ്ടത അനുഭവിച്ച് ഇവിടെ എത്തി. അപ്പൊ ആ സമയത്തായിരുന്നു ആ ജന്മാഷ്ടമി നന്ദോത്സവം എല്ലാം ജലദൂതയിൽ വെച്ചാണ് അദ്ദേഹം ചൈതന്യ ചരിതാമൃതം എല്ലാം വായിച്ച് ആഘോഷിക്കുകയായിരുന്നു. അപ്പൊ ഈ ഒരു വർഷം കഴിഞ്ഞപ്പോഴേക്കും അദ്ദേഹം ഇവിടെ അമേരിക്കയിൽ വന്നു. അവിടെ ന്യൂയോർക്കില് ദീക്ഷ കൊടുക്കാൻ തുടങ്ങി. അപ്പൊ എത്ര ഫാസ്റ്റ് ആയിട്ടാണ് എല്ലാ കാര്യങ്ങളും നീങ്ങിക്കൊണ്ടിരുന്നത് അല്ലെ? ഭഗവാന്റെ ആ ഓരോ സ്റ്റെപ്പിലും ഭഗവാൻ ഓരോ രീതിയിൽ പ്രഭുപാദരെ സഹായിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ജന്മാഷ്ടമിയുടെ അന്ന് എല്ലാരും ഇരുന്ന് നാമം ജപിക്കുന്നു. അവരെല്ലാരും ഉപവാസം ഇരുന്നു, എല്ലാം വായിക്കുന്നു. പിന്നെ ജന്മാഷ്ടമിയുടെ അന്ന് രാത്രി അർദ്ധരാത്രി 12 മണിക്ക് എല്ലാരും ആഘോഷിക്കുന്നു. നമ്മുടെ കൃഷ്ണന്റെ ബർത്ത്ഡേ ആണല്ലോ, അങ്ങനെ എല്ലാരും ആഘോഷിക്കുന്നു. പിറ്റേന്ന് നന്ദോത്സവത്തിന് വേറൊരു പ്രത്യേകത ഉണ്ട്. എന്താണ്? നമ്മുടെ പ്രഭുപാദരുടെ ജന്മദിനം കൂടിയാണ്. അപ്പൊ ആ ഒരു ദിവസം അദ്ദേഹം ദീക്ഷ കൊടുക്കുകയാണ്. അങ്ങനെ ദീക്ഷ കൊടുക്കുമ്പോ അതിനു മുമ്പ് ആൾക്കാർ ഓരോ ചോദ്യങ്ങളൊക്കെ ചോദിക്കും. അപ്പൊ ആൾക്കാർക്ക് എന്താണ് ചോദിക്കേണ്ടതെന്ന് പോലും അറിയില്ല. ചിലര് ചോദിക്കും, പ്രഭുപാദർ എന്റെ കൈ നോക്കൂ. കൈനോട്ടക്കാരുടെ അടുത്ത് ചോദിക്കുന്ന പോലെ എന്റെ കൈ നോക്കൂ, എന്താണ് എന്റെ ഫ്യൂച്ചർ എന്താണ്? അപ്പൊ പ്രഭുപാദർ പറയും, ഫ്യൂച്ചറോ? എന്ത് ഫ്യൂച്ചർ ആയാലും നീ മരിക്കും. ആരായാലും ഏത് കയ്യില് എങ്ങനെ വരെ ഉണ്ടായാലും മരിക്കും. നിനക്ക് അസുഖം വരും, നീ വയസ്സാകും. ഇതെല്ലാവർക്കും ഉണ്ട്. അതൊരിക്കലും ഈ കയ്യിലെ വരകൾക്ക് മാറ്റാൻ സാധിക്കില്ല. എന്നാൽ ഈ ആധ്യാത്മിക കൃഷ്ണാവബോധം ഭക്തിയുത സേവനം സ്വീകരിച്ചാൽ, അത് വേദങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അത് സ്വീകരിക്കുകയാണെങ്കിൽ നിനക്ക് ഈ ജനന മരണ ചക്രത്തിൽ നിന്ന്, ജന്മ മൃത്യു ജരാവ്യാധിയിൽ നിന്ന് നിനക്ക് രക്ഷ നേടാൻ സാധിക്കും. അങ്ങനെ വേറൊരു ശിഷ്യൻ ചോദിക്കും, എനിക്ക് പ്രഭുപാദരുടെ ഭഗവത്ഗീത വായിക്കാൻ താല്പര്യമുണ്ട് എന്ന് പറയും. അപ്പൊ ആ സമയത്ത് പ്രഭുപാദരുടെ ഭഗവത്ഗീത ഇതുപോലെ പുസ്തകമായിട്ട് ഇറങ്ങിയിട്ടില്ല. അദ്ദേഹം ഇതെല്ലാം എഴുതി അതിന്റെ പർപ്പോട്ടൊക്കെ ട്രാൻസ്ലേറ്റ് ചെയ്ത് ഒരു സ്ക്രിപ്റ്റ് ആയിട്ട് വെച്ചിട്ടേ ഉള്ളൂ. അപ്പോ പ്രഭുപാദർ പറയും, നിന്റെ ഈ ചോദ്യം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. മറ്റുള്ള ഭഗവത്ഗീത വായിക്കാതെ എന്റെ ഭഗവത്ഗീത തന്നെ വായിക്കണം എന്ന് നിനക്ക് തോന്നിയത് തന്നെ വലിയ കാര്യം. കാരണം ഈ മറ്റ് ഭഗവത്ഗീതകൾ വായിക്കുമ്പോൾ അതിന്റെ ട്രാൻസ്ലേഷൻ കുഴപ്പമില്ല, പക്ഷെ ഭാവാർത്ഥം അത് വളരെ നമ്മളെ തെറ്റിദ്ധരിപ്പിക്കുന്നതാണ്. ഇപ്പം കൃഷ്ണൻ പറയാണ്, എല്ലാത്തിൽ നിന്നും നമ്മൾ ഡിറ്റാച്ച് ചെയ്യുക, നമ്മളുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക, അതിന് യോഗ വളരെ നല്ലതാണെന്ന് പറയും. അപ്പൊ ഭാവാർത്ഥത്തിൽ എഴുതുന്ന വ്യക്തി ഇങ്ങനെ എഴുതും, ഇങ്ങനെ നമ്മൾ എല്ലാത്തിനും ഡിറ്റാച്ച് ചെയ്യുക, യോഗ ചെയ്യുക, പിന്നെ നമ്മൾ കൃഷ്ണനിൽ നിന്ന് തന്നെ ഡിറ്റാച്ച് ചെയ്ത് ജീവിക്കുക എന്ന് പറയും. ആ ഒരു ലെവലില് അത് മായാവാദമാണ്. അവസാനം നമ്മൾ തന്നെ ഭഗവാനാണ് എന്നുള്ള ലെവല് വരെ സംസാരിക്കുന്ന ആൾക്കാരാണ് അവര്. അത് വളരെ ദോഷം ചെയ്യുന്നതാണ്. അതുകൊണ്ട് മറ്റു ഭഗവത്ഗീതകൾ അതിന്റെ ട്രാൻസ്ലേഷനും അതിന്റെ ശ്ലോകവും കുഴപ്പമില്ല, പക്ഷെ ഭാവാർത്ഥം വായിക്കാതിരിക്കുന്നതാണ് നല്ലത്. അദ്ദേഹം അങ്ങനെ ഉപദേശിക്കും. പിന്നെ എന്താണ് ദീക്ഷ എന്ന് അദ്ദേഹം എക്സ്പ്ലെയിൻ ചെയ്യും. അപ്പോ ഇതിനു മുമ്പ് പ്രഭുപാദർ പറഞ്ഞു തന്നിട്ടുണ്ട്,
ഞാൻ എന്താണ് മറ്റുള്ള ഈ ആധ്യാത്മികവാദികൾ എല്ലാരും വന്ന് പറയുന്ന ഞാൻ ദൈവമാണ്, നമ്മളെല്ലാരും ദൈവമാണ് എന്നുള്ള കൺസെപ്റ്റാണ് പറയുന്നത്. പക്ഷെ പ്രഭുപാദർ മാത്രമേ ഉള്ളൂ അമേരിക്കയിൽ ചെന്നിട്ട് പറയുന്നത് ഞാൻ ദൈവമല്ല, ഞാൻ ദൈവത്തിന്റെ ആരാണ്, സേവകനാണ് എന്ന് പറയുന്നത്. ഞാൻ ഒരു സേവകനാവാൻ, ഭഗവാന്റെ സേവകനാവാൻ ശ്രമിക്കുന്ന വ്യക്തിയാണ് എന്നാണ് പ്രഭുപാദ പറയുന്നത്. ഒരിക്കലും എനിക്ക് ദൈവമാകാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ വ്യക്തിയാണ് പ്രഭുപാദർ. അപ്പോ ദീക്ഷ എന്താണ് എന്ന് പ്രഭുപാദരുടെ അടുത്ത് ചോദിച്ചപ്പോ അദ്ദേഹം പറഞ്ഞത് ഒരു ആധ്യാത്മിക ഗുരു ശിഷ്യനെ സ്വീകരിക്കുന്നു, ശിഷ്യന്റെ പിന്നീടുള്ള കർമ്മങ്ങളുടെ എല്ലാം ഉത്തരവാദിത്വം അദ്ദേഹം ഏറ്റെടുക്കുന്നു. കൂടാതെ ശിഷ്യൻ ഒരു ആധ്യാത്മിക ഗുരുവിനെ സ്വീകരിക്കുന്നു, എന്നിട്ട് ആ ശിഷ്യൻ തന്റെ ഗുരുവിനെ ദൈവത്തെ പോലെ ആരാധിക്കുന്നു. അപ്പൊ ഈ ഒരു വാക്ക് ശിഷ്യൻ ഗുരുവിനെ ദൈവത്തെ പോലെ ആരാധിക്കുന്നു എന്ന് കേട്ടപ്പോഴേക്കും എല്ലാരും കൺഫ്യൂസ്ഡ് ആയി. കാരണം ഇത്രയും നാളും അദ്ദേഹം പറഞ്ഞത് താൻ ദൈവമേ അല്ല, താൻ ദൈവത്തിന്റെ സേവകനാണ് എന്നാണല്ലോ പറഞ്ഞത്. അപ്പൊ ആരും ഒന്നും മിണ്ടുന്നില്ല, എല്ലാരും മൗനത്തിലായി, ആരെ കൺഫ്യൂസ്ഡ് ആയിട്ട് ഇതെന്താണ് അദ്ദേഹത്തിന്റെ ദൈവമായിട്ട് കാണണമെന്നാണോ, അങ്ങനെ അവര് തമ്മിൽ ചർച്ചയായി. പിന്നീട് കീത്ത് എന്ന് പറയുന്ന ഒരു ശിഷ്യന്റെ അടുത്ത് ചെല്ലുമ്പോൾ അദ്ദേഹം പറയും, നിങ്ങൾ നേരിട്ട് തന്നെ അദ്ദേഹത്തിനോട് ചോദിക്കൂ. അദ്ദേഹം ഒരിക്കലും അങ്ങനെ വ്യക്തമാകാതെ പറയത്തില്ല, അതിന്റെ ഉദ്ദേശം എന്താണെന്ന് നിങ്ങൾ തന്നെ ചോദിക്കൂ എന്ന് പറയും. അപ്പൊ പ്രഭുപാദർ പറയും, എങ്ങനെയാണോ നിങ്ങൾ ദൈവത്തെ ആരാധിക്കുന്നത്, ആ ദൈവത്തിന്റെ പ്രതിനിധിയാണ് ഒരു ആധ്യാത്മിക ഗുരു. അപ്പൊ ആ ആധ്യാത്മിക ഗുരുവിന് അതേപോലെ എങ്ങനെയാണോ ഭഗവാന് ബഹുമാനിക്കുന്നത്, ആധ്യാത്മിക ഗുരുവിനെയും അതേ രീതിയിൽ ബഹുമാനിക്കണം. ദൈവം ഒരിക്കലും ദൈവമല്ല, ദൈവത്തെ പോലെ കാണണം എന്നാണ് പറയുന്നത്. ആചാര്യന്മാര് ഭഗവത്ഗീതയിൽ ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ആചാര്യനെ എന്നെ പോലെ കാണുക, ദൈവത്തെ പോലെ കാണുക. അപ്പൊ ഒരു പ്രതിനിധി മാത്രമേ ആയിട്ടുള്ളൂ, അല്ലാതെ ഞാൻ ദൈവമായി എന്ന് പറഞ്ഞിട്ടില്ല. അപ്പൊ എങ്ങനെ അദ്ദേഹം അതിന് ഉദാഹരണവും പറയും. ഒരു പോസ്റ്റ് ഓഫീസും പോസ്റ്റ് ബോക്സും രണ്ടാണ്. പക്ഷെ പോസ്റ്റ് ബോക്സ് പോസ്റ്റ് ഓഫീസിന്റെ ഭാഗമാണ്. അപ്പൊ ഈ പോസ്റ്റ് ബോക്സിൽ നമ്മൾ ലെറ്റർ ഇട്ടാൽ മതി, നമ്മൾക്ക് എവിടാണോ പോകേണ്ടത് അവിടെ എത്തും. അപ്പൊ ആ പോസ്റ്റ് ബോക്സ് പോലെയാണ് നമ്മളുടെ ഗുരു. ആ ഗുരു വഴിയാണ് നമ്മൾ ഭഗവാന്റെ അടുത്ത് എത്തിച്ചേരുന്നത്. അപ്പൊ ആ ഗുരു ഭഗവാന്റെ പ്രതിനിധിയാണ്. ഭഗവാന്റെ അടുത്ത് എത്താനുള്ള നിർദ്ദേശങ്ങളെല്ലാം ഗുരുവിൽ കൂടെയാണ് നമുക്ക് കിട്ടുന്നത്. നമുക്കൊരിക്കലും ഭഗവാന്റെ അടുത്ത് നേരിട്ട് ചെല്ലാനുള്ള ഒരു യോഗ്യതയും ഇല്ല. അങ്ങനെ ഒരിക്കലും ആർക്കും തന്നെ ഭഗവാന്റെ അടുത്ത് നേരിട്ട് എത്താൻ സാധിക്കുകയില്ല. ഗുരുവിൽ കൂടെ മാത്രമേ ഭഗവാനെ സമീപിക്കാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ അദ്ദേഹം ദീക്ഷയെ കുറിച്ചെല്ലാം പറഞ്ഞു. അത് കഴിഞ്ഞ് മാല ജപിക്കേണ്ടത്, ഇന്ത്യയില് നമ്മുടെ ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂർ പ്രഭുപാദരടുത്ത് എത്ര മാല ജപിക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്? 64 മാല ജപിക്കണം. അദ്ദേഹം പറയും 64 മാല ജപിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അവൻ പതീതനാണ്. ഈ 64 മാല ജപിക്കണം എന്ന് പറഞ്ഞപ്പോ എല്ലാരും ആകെ വണ്ടടിച്ചു. 64 മാല ജപിക്കാന്ന് പറഞ്ഞാൽ ഒരു ദിവസം ഫുള്ള് ഇരിക്കണമല്ലോ, അപ്പൊ നമുക്ക് ജോലിക്ക് പോകാനോ ഒന്നും ചെയ്യാൻ സാധിക്കില്ലല്ലോ. അങ്ങനെ അദ്ദേഹം പ്രഭുപാദർ അത് കുറച്ചു, 64 എന്നുള്ളത് കുറച്ചിട്ട് അദ്ദേഹം 32 ആക്കി. അപ്പൊ 32 പറ്റില്ല, അദ്ദേഹത്തിന് അറിയാം, കാരണം ഇവരെ കൊണ്ട് ചെയ്യാൻ സാധിക്കുന്നതേ അദ്ദേഹം പറയുകയുള്ളൂ. അങ്ങനെ 25-ൽ നിന്ന് താഴെ 16, മിനിമം 16 മാല, അതിൽ ഒരിക്കലും കുറയാൻ പാടില്ല. എന്ന് വെച്ചാൽ മിനിമം 16 എന്ന് പറഞ്ഞാൽ 16 കൂടുതൽ നാമം ജപിക്കാം. കീർത്തനീയ സദാഹരി എപ്പോഴും നാമം ജപിക്കുക. എന്നാൽ ഈ 16 മാല ഒരിക്കലും തെറ്റിക്കാൻ പാടില്ല. അപ്പൊ അത് വളരെ പ്രധാനമാണ്. അങ്ങനെ അദ്ദേഹം 16 മാല എല്ലാരും ജപിക്കണം. അപ്പൊ പ്രഭുപാദരുടെ കാരുണ്യം കൊണ്ടാണ് നമുക്ക് 16 മാല. 64 മാലയാണ് അദ്ദേഹത്തിന്റെ ഗുരു പറഞ്ഞിട്ടുള്ളത്. ഇപ്പൊ നമ്മളെ പോലെ പതീതരായിട്ടുള്ളവർക്ക് അത് പ്രാക്ടിക്കൽ അല്ലാത്തത് കൊണ്ട് മിനിമം 16, അതിൽ കുറയാൻ പാടില്ല. പിന്നീട് എന്താണ്, ദീക്ഷ സ്വീകരിക്കുമ്പോൾ വേറെ നമ്മൾ പാലിക്കേണ്ട എന്താണ്, 4 യമനിയമങ്ങൾ.
അപ്പൊ ഇങ്ങനെയുള്ള വ്യക്തികളെടുത്ത്, ഈ അമേരിക്കയിലുള്ള ഈ വ്യക്തികളെടുത്ത് 4 യമനിയമങ്ങൾ പാലിക്കാൻ ഡയറക്റ്റ് ആയിട്ട് അദ്ദേഹത്തിന് പറയാൻ സാധിക്കില്ല. അവരെ ആരെയും ഒന്നും അടിച്ചേൽപ്പിച്ചില്ല പ്രഭുപാദർ. അപ്പൊ പ്രഭുപാദർ ഇങ്ങനെ പറയും, നാമം ജപിച്ചാൽ മാത്രം പോരാ, നിങ്ങൾ ഉള്ളിൽ ശുദ്ധരുമായിരിക്കണം. നമ്മൾ ഉള്ളിൽ ശുദ്ധരായിരിക്കണം എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ 4 യമനിയമങ്ങൾ പാലിച്ചാൽ മാത്രമേ നമ്മൾ ശുദ്ധരാവുകയുള്ളൂ. ഈ 4 യമനിയമങ്ങൾ എപ്പോൾ നമ്മൾ ബ്രേക്ക് ചെയ്യുന്നോ അപ്പോൾ നമ്മളുടെ ഉള്ളിൽ കാമവും ആർത്തിയും ക്രോധവും എല്ലാം ഉടലെടുക്കും. അങ്ങനെ നമ്മളുടെ ഹൃദയം അശുദ്ധമായി മാറും. അപ്പോ ശുദ്ധനായിരിക്കണം, ഈ 16 മാല ജപിക്കണം. പിന്നീട് ദീക്ഷ എടുക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഒരുപാട് 11 പേരാണ് ദീക്ഷ എടുത്തത്. അപ്പൊ ഈ 11 പേർക്ക് ദീക്ഷ എടുക്കാനായിട്ട് അദ്ദേഹം ഓരോ ദീക്ഷ എടുക്കുമ്പോ ഓരോരുത്തർക്കും ഓരോ മാല, തുളസി മാല കൊടുക്കും. അപ്പൊ ഈ മാല 11 പേർക്കും ഓരോ മാലയാണ്. അപ്പൊ ഈ മാല ആദ്യം കൊടുക്കുന്നതിന് മുമ്പ് ഗുരു ആ മാലയിൽ ഹരേ കൃഷ്ണ മഹാമന്ത്രം ഒരു റൗണ്ട് ചൊല്ലിയിട്ടാണ് കൊടുക്കുന്നത്. അങ്ങനെ പ്രഭുപാദർ ഈ 11 മാലയിലും നാമം ജപിക്കും. അങ്ങനെ 1 മണിക്കൂറോളം അദ്ദേഹം ഇതെല്ലാം നാമം ജപിച്ചു. ഓരോരുത്തർക്ക് അവർക്ക് ദീക്ഷ നാമം കൊടുക്കുന്നു. ദീക്ഷ എടുക്കുമ്പോൾ പേര് മാറുമല്ലോ, അങ്ങനെ ദീക്ഷ എടുത്ത് നാമം കൊടുക്കുന്നു. അങ്ങനെ അവരുടെ ആധ്യാത്മിക ജീവിതം തുടങ്ങുകയാണ്. അപ്പൊ ഇതിനകത്തുള്ള എല്ലാ അറേഞ്ച്മെന്റ്സും എല്ലാം ചെയ്തത് പ്രഭുപാദറാണ്. കാരണം ബാക്കിയുള്ളവർക്ക് എന്താണ് ഈ നടക്കുന്നതെന്ന് പോലും അറിയില്ല. ഒറ്റയ്ക്കാണ് അദ്ദേഹം അവർക്ക് വേണ്ടി പ്രസാദം ഉണ്ടാക്കിയതും അവിടെ എല്ലാ അറേഞ്ച്മെന്റ് ചെയ്തതും ഈ ഹോമകുണ്ഡം എല്ലാം തയ്യാറാക്കിയതും. ഇവരെല്ലാം വിചിത്രമായിട്ട് ഇത് കാണുകയാണ്. ഇങ്ങനെ ഈ ഹോമകുണ്ഡവും അതിന് ചുറ്റും പഴങ്ങൾ വെക്കുന്നതും ഓരോ നാമം ഇപ്പൊ ഇവര് കേട്ടിട്ടില്ലാത്ത ഏതോ ഒരു ഈ സംസ്കൃതത്തിൽ കുറെ പറയുന്നു. അപ്പൊ ഇവർക്ക് ഇതൊന്നും അറിയില്ല. അങ്ങനെ ദീക്ഷാനാമം കൊടുത്തു. പിന്നീട് ഖണ്ഡിമാല കൊടുത്തു. അപ്പൊ എന്താണ് ഖണ്ഡിമാല? ഒരു നായക്ക് കഴുത്തിൽ കോളർ ബെൽറ്റ് ഇട്ടിട്ടുണ്ട്. എന്താണ് അതിന്റെ അർത്ഥം? നായയുടെ കഴുത്തിൽ ബെൽറ്റ് ഉണ്ടെന്ന് പറഞ്ഞാൽ അവൻ ഒരു യജമാനനുണ്ട്. യജമാനനുള്ള നായയാണ്, തെരുവിൽ നടക്കുന്ന നായയല്ല, അവൻ യജമാനനുണ്ട്. അതുപോലെയാണ് തുളസി മാല കഴുത്തിൽ ധരിച്ചവൻ എന്ന് പറഞ്ഞാൽ അവന്റെ യജമാനൻ അത് കൃഷ്ണനാണ്. അപ്പൊ പ്രഭുപാദർ വളരെ സ്ട്രിക്റ്റ് ആയിട്ട് എല്ലാരും ഖണ്ഡിമാല ധരിക്കണം എന്ന് പറയും. ഇടയ്ക്ക് വെച്ച് പ്രഭുപാദരുടെ ഒരു ശിഷ്യൻ ഇങ്ങനെ ഖണ്ഡിമാല ഇല്ലാതെ വരുമായിരുന്നു. അപ്പൊ എവിടെ നിന്റെ ഖണ്ഡിമാല? അത് ഇപ്പൊ എനിക്ക് പൊട്ടിപ്പോയി. എത്രയും പെട്ടെന്ന് നീ പോയി ഇടുക. കാരണം ഈ ലോകം വളരെ അപകടം നിറഞ്ഞതാണ്. ഏത് നിമിഷം എന്ത് സംഭവിക്കും എന്ന് അറിയില്ല. എപ്പോഴാണ് യമദൂതൻ നമ്മളുടെ അടുത്ത് എത്തുക എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ ഈ ഖണ്ഡിമാല ധരിക്കുന്നവന്റെ അടുത്ത് ഒരിക്കലും യമദൂതന്മാര് വരികയില്ല. ആ ഒരു അത്രയും ശുദ്ധിയോടെ ഇരിക്കുന്നവർ ഖണ്ഡിമാല എപ്പോഴും ധരിക്കണം എന്നാണ് നമ്മുടെ ഈ സ്ക്രിപ്റ്റേഴ്സിലും അത് തന്നെയാണ് പറയുന്നത്. അങ്ങനെ നമ്മുടെ ദീക്ഷ സെറമണി എല്ലാം കഴിഞ്ഞു. അത് കഴിഞ്ഞ് എല്ലാരും പ്രസാദം കഴിച്ചു. എല്ലാം കഴിഞ്ഞിട്ട് എല്ലാരും ഫംഗ്ഷനൊക്കെ കഴിഞ്ഞ് അങ്ങ് പോയി. പിന്നീട് അവിടെ ഫുള്ള് വൃത്തിയാക്കിയതും എല്ലാം ക്ലീൻ ചെയ്തതും എല്ലാം പ്രഭുപാദർ. അപ്പൊ അത്രയും വയസ്സായിട്ടുള്ള വ്യക്തി, മറ്റുള്ളവരെ അത് അവരെല്ലാം ചിന്തിക്കാൻ വിട്ടുപോയി. അപ്പൊ പ്രഭുപാദർ ഒരു കംപ്ലൈന്റും പറഞ്ഞില്ല. അവരെ തിരിച്ചു വിളിച്ച് ഇത് ചെയ്യാനോ ഒരു സഹായമോ ഒന്നും ചെയ്യാതെ അദ്ദേഹം തന്നെയാണ് അവിടെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തത്. അതായിരുന്നു പ്രഭുപാദർ. എത്ര കാരുണ്യം, അത്രയും സഹനശക്തിയുള്ള ഈ വയസ്സ് ആയ മനുഷ്യൻ തന്റെ ഭഗവാന് വേണ്ടി, ഭഗവാന്റെ നാമം പ്രചരിപ്പിക്കാൻ വേണ്ടി ഈ പാശ്ചാത്യ ദേശത്ത് ഇതിന്റെ കുറിച്ച് ഒന്നും അറിയാത്ത അന്ധകാരത്തിൽപ്പെട്ട വ്യക്തികളെയാണ് ഇപ്പോ ദീക്ഷ കൊടുത്ത് ആ ലെവല് വരെ അദ്ദേഹം എത്തിച്ചത്. പിന്നെ 3 ദിവസം കഴിഞ്ഞപ്പോൾ താൻ ദീക്ഷ കൊടുത്ത 2 ഭക്തന്മാരുടെ വിവാഹം, അതായത് മുകുന്ദന്റെയും ജാനകിയും തമ്മിലുള്ള വിവാഹം. അപ്പൊ അവര് ബോയ് ഫ്രണ്ട് ഗേൾ ഫ്രണ്ട് ആയിട്ട് ലിവിങ് ടുഗദർ ആയിരുന്നു. അപ്പൊ പ്രഭുപാദർ പറയും, ഇത് നമ്മുടെ സംസ്കാരത്തിന് ചേർന്നതല്ല, നിങ്ങൾ വിവാഹം കഴിക്കണം. അങ്ങനെ മുകുന്ദനും ജാനകിയും ദീക്ഷ എടുത്തതിന് ശേഷം കിട്ടിയ പേരാണ് മുകുന്ദൻ ജാനകി. അപ്പൊ ഇവർ രണ്ടുപേരും വിവാഹം കഴിക്കുന്നു. ആ വിവാഹ ചടങ്ങ് ഒരു വലിയ ഉത്സവം പോലെ നടത്തി. പിന്നീട് 2ാമത്തെ ദീക്ഷ, രാധാഷ്ടമിയുടെ അന്ന് അദ്ദേഹം 2ാമത്തെ ദീക്ഷയും നടത്തി. അപ്പൊ ഇതൊരു ചരിത്രമായിരുന്നു. അമേരിക്കയില് ഇങ്ങനെ വേദപ്രകാരമുള്ള ദീക്ഷ കൊടുക്കുക. അപ്പൊ ദീക്ഷ കൊടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗുരു നമുക്ക് ദീക്ഷ കൊടുക്കുമ്പോൾ നമ്മൾ അതുവരെ ചെയ്ത എല്ലാ കർമ്മങ്ങളെയും
ആ യജ്ഞകുണ്ടത്തിൽ കത്തിച്ചു കളയുകയാണ്. അപ്പൊ അത്രയും വലിയൊരു നമുക്കൊരു രണ്ടാമത്തെ ജന്മമാണ് ഈ ദീക്ഷ എന്ന് പറയുമ്പോൾ, ദീക്ഷ എടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത്. അങ്ങനെ ദീക്ഷയെല്ലാം കഴിഞ്ഞു, ഭക്തന്മാരെല്ലാം നാമം ജപിക്കുന്നു, അവര് യമനിയമങ്ങളെല്ലാം പാലിക്കാൻ തുടങ്ങി. കാരണം ദീക്ഷ എടുത്തതിന് ശേഷം ചിലർ ചോദിക്കും, എന്തൊക്കെയാണ് ഞങ്ങൾ ചെയ്യേണ്ടത്. അപ്പൊ പ്രഭുപാദർ പറയും, ഇപ്പോഴെങ്കിലും നിങ്ങൾ എന്നോട് ചോദിച്ചല്ലോ. ഇപ്പൊ പ്രഭുപാദർ ഇങ്ങനെ 4 യമനിയമങ്ങൾ സ്ട്രിക്റ്റ് ആയിട്ട് ഫോളോ ചെയ്യാനും എല്ലാം പറയും. അപ്പൊ അവരത് എല്ലാം പ്രഭുപാദർ പറയുന്ന അതേപോലെ സ്വീകരിക്കുന്നവരായിരുന്നു. പിന്നീടാണ് കൂടുതൽ ഇനി ഇത് പ്രചരിപ്പിക്കണം, കൂടുതൽ ഭക്തന്മാരിലേക്ക് ഇത് എത്തിക്കണം. അപ്പൊ അലൻ ഗിൽസ്ബർഗ് എന്ന് പറയുന്ന ഒരു അമേരിക്കൻ കവി ഉണ്ടായിരുന്നു. ഈ കവി ഹിപ്പികളുടെ കവിയായിരുന്നു. ഹിപ്പികൾക്ക് വേണ്ടിയായിരുന്നു കവിതകളൊക്കെ എഴുതിയിരിക്കുന്നത്. അപ്പൊ ഈ അലൻ ഗിൽസ്ബർഗ് ആളുകളെ കൂടുതൽ പ്രചോദിപ്പിച്ച് നിങ്ങൾ വേറൊരു തലത്തിലേക്ക് പോകുമെന്ന് പറഞ്ഞ് കൂടുതൽ ഡ്രഗ്സും നഗ്നതയും ഇതുമെല്ലാം സ്പ്രെഡ് ചെയ്യുന്ന, അങ്ങനെ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള വ്യക്തിയായിരുന്നു. അപ്പൊ സാധാരണ മിഡിൽ ക്ലാസ്സിലുള്ള വ്യക്തികൾക്കൊന്നും ഇത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇവര് ഭയങ്കര അപകടകാരികളായിട്ടുള്ള വ്യക്തികളാണ്, ഇവര് നമ്മളെ കൾച്ചറിനെ തന്നെ ഇല്ലാത്ത കൾച്ചർലെസ് ആയിട്ടുള്ളവരാണ്. അപ്പൊ അവർക്കൊന്നും ഒരു അംഗീകരിക്കാൻ പറ്റാത്ത ഒരു വ്യക്തിയാണ് ഈ അലൻ ഗിൽസ്ബർഗ്. കാരണം കൂടുതൽ ഡ്രഗ്സും ഈ നഗ്നതയും എല്ലാം ആളുകളിലേക്ക് പ്രചരിപ്പിക്കുകയാണ്. അങ്ങനെ ആൾക്കാർക്ക് വേറൊരു തലത്തിൽ ഉയരാൻ സാധിക്കും എന്ന് പറയുന്ന ഒരു വ്യക്തി. പക്ഷേ ഇദ്ദേഹം ഇടയ്ക്ക് ഇന്ത്യയിൽ പോകും. അപ്പൊ ഇന്ത്യയിൽ പോയിട്ട് കുംഭമേള നടത്തുന്നുണ്ടായിരുന്നു. അപ്പൊ കുംഭമേള നടക്കുന്ന സമയത്ത് അദ്ദേഹം അവിടെ പോയപ്പോ ഹരേ കൃഷ്ണ മഹാമന്ത്രം കേട്ടിട്ടുണ്ട്. അപ്പൊ അദ്ദേഹത്തിന് ആ മന്ത്രം വളരെ ഇഷ്ടപ്പെട്ട് അദ്ദേഹവും ഇങ്ങനെ മന്ത്രം ചൊല്ലുമായിരുന്നു. പക്ഷെ ഇതെന്താണ് ഈ മന്ത്രം, ഇതിന്റെ അർത്ഥം എന്താണ്, എന്തിനാണ് ഇത് ചൊല്ലുന്നത് എന്നൊന്നും അദ്ദേഹത്തിന് അറിയില്ല. അങ്ങനെ ഇദ്ദേഹം ഇങ്ങനെ ഒരു ഹരേ കൃഷ്ണ ലുള്ള ഒരു സ്വാമി നമ്മുടെ ന്യൂയോർക്കിൽ ഉണ്ട് എന്ന് അറിഞ്ഞിട്ട് അദ്ദേഹവും ഈ സ്വാമിയെ കാണാനായിട്ട് വരും. അങ്ങനെ അദ്ദേഹത്തെ അപ്പൊ പറയും, എനിക്ക് ഈ മന്ത്രം വളരെ ഇഷ്ടമാണ്, ഞാനും ഈ മന്ത്രം ചൊല്ലും. അപ്പൊ എൻ്റെ അടുത്ത് സമീപിക്കുന്നവരെ അടുത്ത് ചിലർ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട് എന്തിനാണ് ഈ മന്ത്രം ചൊല്ലുന്നതെന്ന്. അപ്പൊ എനിക്ക് പറയാൻ ഉത്തരവില്ല. എന്തായാലും ഇനി എൻ്റെ അടുത്ത് വരുന്ന ആൾക്കാരെ ഞാൻ അങ്ങയുടെ അടുത്തോട്ട് സമീപിക്കാം. അപ്പൊ ഇത്രയും ഡ്രഗ്സും ഇതുമൊക്കെ പ്രചരിപ്പിക്കുന്ന ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു കവിയാണെങ്കിൽ പോലും ഇദ്ദേഹവും ഹരിനാമം ചൊല്ലുമായിരുന്നു. പക്ഷെ അദ്ദേഹം വളരെ ഫേമസ് ആയിട്ടുള്ള വ്യക്തിയാണ്. അങ്ങനെ വളരെ സാമ്പത്തികമായിട്ട് ഉയർന്ന സ്ഥിതിയിലുള്ള വ്യക്തി ആയതുകൊണ്ട് അങ്ങേക്ക് എന്തെങ്കിലും സഹായം വേണമെങ്കിൽ ഞാൻ ചെയ്യാമെന്ന് അലൻ ഗിൽസ്ബർഗ് പറയും. അപ്പൊ പ്രഭുപാദർ ഈ 1 വർഷമായിട്ട് അവിടെ നിന്നത് 2 മാസത്തെ വിസ എക്സ്റ്റെൻഡ് ചെയ്താണ് നിൽക്കുന്നത്. ഓരോ 2 മാസം കഴിയുമ്പോഴും വിസ ഇങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്യും, 2 മാസം വെച്ചിട്ട്. അപ്പൊ അത് കൂടുതൽ ദൈർഘ്യത്തിൽ ലോങ് ടേം വിസ അദ്ദേഹത്തിന് റിജക്റ്റ് ആവുന്നുണ്ടായിരുന്നു. അപ്പൊ ഇമിഗ്രേഷനിലൊക്കെ ചില പ്രോബ്ലംസ് ഉള്ളത് കൊണ്ട് കുറെ പൈസ വേണം. അപ്പോ ഇദ്ദേഹം സാമ്പത്തികമായിട്ട് ഈ വിസയുടെ പ്രശ്നം മാറ്റാനായിട്ട് സാമ്പത്തികമായിട്ട് സഹായിച്ചു അലൻ ഗിൽസ്ബർഗ്. കൂടാതെ ഒരു ഹാർമോണിയം തന്റെ ഭക്തന്മാർക്ക് ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കുകയും ചെയ്തു. അപ്പോ ഭഗവാൻ പ്രഭുപാദർക്ക് ഓരോ രീതിയിലും സഹായം ഓരോ വ്യക്തികളിൽ കൂടെ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ പ്രഭുപാദർ ഇദ്ദേഹത്തിന്റെ അടുത്ത് പറയും, നിങ്ങളല്ലേ ലീഡർ, ഇവരുടെ എല്ലാം നേതാവല്ലേ, നിങ്ങൾ ചാൻഡ് ചെയ്യൂ. നിങ്ങൾ ചാൻഡ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ശിഷ്യന്മാരും നിങ്ങൾ എന്ത് ചെയ്യുന്നോ അതുപോലെ അവരും നാമം ജപിക്കാൻ തുടങ്ങും. അപ്പൊ നിങ്ങൾ നാമം ജപിച്ചോളൂ എന്ന് പ്രഭുപാദർ അലൻ ഗിൽസ്ബർഗിനെ ഉപദേശിക്കുമായിരുന്നു. അപ്പൊ ഇടയ്ക്കൊക്കെ ഈ പ്രഭുപാദറുടെ ഫിലോസഫി ഒന്നും അലൻ ഗിൽസ്ബർഗിന് കൂടുതൽ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും അദ്ദേഹത്തിന് പ്രഭുപാദരെ കാണാനും സംസാരിക്കാനും ഇഷ്ടമായിരുന്നു. അങ്ങനെ പ്രഭുപാദർ മയക്കുമരുന്ന് സംസ്കാരത്തിന്റെ മധ്യത്തിലെ സ്വാമിയായിട്ടാണ് ജീവിച്ചിരുന്നത്. അപ്പൊ എല്ലാരും പറയുന്ന ആ മയക്കുമരുന്ന് സംസ്കാരത്തിലെ സ്വാമിയാണ് പ്രഭുപാദർ. അപ്പൊ ആൾക്കാർക്ക് ഇന്ത്യ എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക ആകർഷണമാണ് ഇന്ത്യയിൽ നിന്ന് വന്ന സ്വാമി. കാരണം ഇന്ത്യ എന്ന് പറഞ്ഞാൽ മറ്റു രാജ്യത്തെക്കാളും ഒരു പ്രത്യേകതയാണ്. കാരണം അവരുടെ ലൈഫ് സ്റ്റൈല് മെഡിറ്റേഷനും പ്രാർത്ഥനയും അങ്ങനെ പല കൾച്ചറും ഒക്കെ നിറഞ്ഞതാണ്. അമേരിക്കക്കാരെന്ന് പറഞ്ഞാൽ വലുതാവുക, കുറെ പൈസ പഠിക്കുക, വലുതാകുമ്പോൾ ഉടനെ എഡ്യൂക്കേഷൻ, പിന്നെ പൈസ സമ്പാദിക്കുക, വളരെ പണക്കാരനാകുക, അടിച്ചുപൊളിച്ച് ജീവിക്കുക, ഈ ഒരു ലൈഫ് മാത്രമേ ഉള്ളൂ. എല്ലാവർക്കും ഒരു കോമൺ ലെവലാണ്.
പക്ഷെ ഇന്ത്യയിലാണെങ്കിൽ ഹിമാലയം, ഹരിദ്വാർ, ഋഷികേശ് ഇങ്ങനെയുള്ള സ്ഥലങ്ങളില് ഗുഹകളിലൊക്കെ പോയി ചിലര് മെഡിറ്റേറ്റ് ചെയ്യും. നദിയുടെ കരയിൽ നിന്ന് അങ്ങനെ കുറെ സ്വാമിമാരുണ്ട് എന്നും പറഞ്ഞ് കുറെ പേര് ഈ ഇന്ത്യയിൽ വന്ന് സ്വാമിമാരെ കാണും. പക്ഷെ ഇന്ത്യയിൽ വന്ന് കാണുന്ന സ്വാമിമാരൊക്കെ അവിടെ ഇരുന്ന് എന്താ ചെയ്യുന്നത്? അവരും ഇതുപോലെ സിഗരറ്റും വലിച്ച് കഞ്ചാവൊക്കെ കഴിച്ച് ഇരിക്കുന്ന, ഡ്രഗ്സ് ഒക്കെ അടിച്ചിരിക്കുന്ന വ്യക്തികളാണ്. അപ്പൊ ഇവരെന്താ വിചാരിക്കുന്ന? ഓ, ഇതാണ് ആധ്യാത്മിക ജീവിതം. ആധ്യാത്മികം എന്ന് പറഞ്ഞാൽ മെഡിറ്റേഷൻ ചെയ്യാം, ഇതുപോലെ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാം, അങ്ങനെ ഉള്ള വേറൊരു ലെവലിലേക്ക് നമ്മുടെ അവബോധം മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുവെത്താൻ സാധിക്കുമെന്ന് ആൾക്കാർ തെറ്റിദ്ധരിക്കപ്പെടുന്നു. കാരണം അവർ കാണുന്നതെല്ലാം കപട സന്യാസിമാരെയാണ് ഈ കാണുന്നത്. എന്നാൽ നമ്മുടെ സ്വാമിജി എന്താണ്? നമ്മുടെ പ്രഭുപാദർ ഏത് സ്ഥലത്ത് പോയാലും അദ്ദേഹം തന്റെ ഫിലോസഫിയിൽ നിന്ന് ഒരിക്കലും മാറിയിട്ടില്ല. അപ്പൊ പ്രഭുപാദർ ഇവര് കഴിക്കുന്ന ഒരു തരം ഡ്രഗിന്റെ പേരാണ് LSD എന്ന ഡ്രഗ്സ് ഉപയോഗിക്കുന്നവരാണ് ഇവര് കൂടുതലും. LSD എന്ന് പറഞ്ഞാൽ ഒരു ഭയങ്കര വീര്യം കൂടി എന്തോ ഒരു ഡ്രഗ്സ് ആണ്. ഈ ഡ്രഗ്സ് കഴിക്കുമ്പോ ഇവര് വേറൊരു തലത്തിലേക്ക് എന്തോ ആനന്ദം കിട്ടുന്നുണ്ട്. അപ്പൊ പ്രഭുപാദർ ഈ ലെവലിലുള്ള ആൾക്കാരെ റീച്ച് ചെയ്യുന്ന എങ്ങനെയാന്ന് പറഞ്ഞാൽ, നിങ്ങൾക്ക് ഡ്രഗ്സ് LSD കഴിക്കുമ്പോ നിങ്ങൾക്ക് ഒരു ആനന്ദം കിട്ടുന്നില്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഈ മുറി മൊത്തം LSD ആണ്. അപ്പൊ എന്തായിരിക്കും നിങ്ങൾക്ക് തോന്നുന്നത്? പരമാനന്ദം കിട്ടില്ലേ? ആ പരമാനന്ദമാണ് കൃഷ്ണാവബോധം. ഇങ്ങനെയാണ് പ്രഭുപാദർ അവരെ ആ കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായിട്ട് അവരടുത്ത് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോ ഇതുപോലെ LSD പോലൊന്നും അല്ല, അതിലും വലിയ ലെവലിലുള്ള വേറൊരു ലെവലിലാണ് നമ്മൾ കൃഷ്ണാവബോധത്തിൽ വരുമ്പോ പരമാനന്ദം ലഭിക്കുന്നതാണ് കൃഷ്ണാവബോധത്തിൽ പോയാൽ എന്ന് പറയും. ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിലെ ഒരു പ്രൊഫസറാണ് ഇതിനെ കൂടുതലും പ്രചരിപ്പിക്കുന്നത്, ഈ LSD. അദ്ദേഹം അവിടെ നിന്ന് എന്തോ ഈ റിസർച്ച് ഒക്കെ ചെയ്ത് ഈ LSD കഴിച്ചാൽ നമ്മൾ വേറെ ലെവലിൽ പോകും എന്നൊക്കെ പറഞ്ഞ് കൂടുതൽ സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഹിപ്പീസ് ഒക്കെ അത് ഉപയോഗിക്കാൻ തുടങ്ങി. അങ്ങനെ ഈ ഹാർവാർഡ് യൂണിവേഴ്സിറ്റിന്ന് ഈ ഒരു പ്രൊഫസറിനെ അവിടുന്ന് പറഞ്ഞു വിടും. അപ്പൊ ഈ പ്രൊഫസർ ഇപ്പൊ ഹിപ്പികളുടെ ഒരു നേതാവിനായിട്ട് ഇരിക്കുകയാണ്. അപ്പൊ ഇദ്ദേഹവും ഇവിടെ നമ്മുടെ സ്വാമിയെ കാണാൻ വരും. അപ്പൊ ഇവരടുത്തെല്ലാം പ്രഭുപാദർ ഒന്ന് തന്നെയാണ് പറയുന്നത്, ഇതിലും വലുതാണ്, വലിയ ലെവലിലേക്ക് പോകാൻ സാധിക്കുന്നതാണിത്. അങ്ങനെ ഒരു ദിവസം കുറെ ആൾക്കാർ വന്നിട്ട് നമ്മുടെ പ്രഭുപാദരടുത്ത് ഒരു ചോദ്യം ചോദിക്കും. നിങ്ങൾ ഈ LSDയെക്കാളും വലിയ ലെവലിൽ പോകും എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, അപ്പൊ നിങ്ങൾ ഈ LSD ഉപയോഗിച്ചിട്ടുണ്ടോ? താങ്കൾ എപ്പോഴെങ്കിലും LSD ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് ഒരു വെല്ലുവിളി പോലെ ചോദ്യം ചോദിക്കും. അപ്പൊ പ്രഭുപാദർ പറയും, ഇല്ല, ഞാൻ ഒരിക്കലും ഇതൊന്നും തന്നെ ഉപയോഗിച്ചില്ല. സിഗരറ്റോ ചായയോ പോലും ഞാൻ കുടിക്കില്ല. അപ്പൊ താങ്കൾ ഇത് ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് പറയാൻ കഴിയും ഇത് അതിനേക്കാളും വലിയ ലെവലിൽ പോകും എന്നുള്ളത്? അപ്പൊ അവരെല്ലാരും ചുറ്റും നോക്കി കളിയാക്കുന്ന രീതിയിൽ എല്ലാരും കൂട്ടമായിട്ട് ചിരിക്കാൻ തുടങ്ങി. അപ്പൊ സ്വാമിജി ഉടനെ പറയും, ഞാൻ ഉപയോഗിച്ചിട്ടില്ല, പക്ഷേ എന്റെ ശിഷ്യൻ ഇതെല്ലാം ഉപയോഗിച്ചിട്ടുണ്ട്. പല തവണ ഉപയോഗിച്ചിട്ടുള്ളവരാണ്. പക്ഷെ ഇപ്പോൾ അവരെല്ലാം അത് ഉപേക്ഷിക്കുകയും ചെയ്തിരിക്കുന്നു. ഹയഗ്രീവൻ, അപ്പൊ പ്രഭുപാദർ ദീക്ഷ കൊടുത്ത മറ്റൊരു ഭക്തനാണ് ഹയഗ്രീവൻ. ഹയഗ്രീവ, നീ സംസാരിക്കൂ എന്ന് പറയും. അങ്ങനെ ഹയഗ്രീവൻ പറയും, ഈ LSD ഇതെല്ലാം ഞാൻ ഉപയോഗിച്ചതാണ്. അത് നമ്മൾക്ക് ഒരു ഉയരത്തിലേക്ക് കൊണ്ടെത്തിക്കും. പക്ഷേ കുറെ കഴിയുമ്പോൾ നമ്മൾ വീണ്ടും താഴേക്ക് മടങ്ങി വരാതിരിക്കാൻ സാധിക്കത്തില്ല. പക്ഷേ കൃഷ്ണാവബോധമാണെന്ന് പറഞ്ഞാൽ അത് നമ്മളെ ഒരു ലെവലിൽ എത്തിച്ചാൽ പിന്നെ ഒരിക്കലും നമുക്ക് തിരിച്ചു വരേണ്ടതേ വരില്ല. എന്നും നമ്മൾ ഉയർന്നു തന്നെ ആ തലത്തിൽ നിൽക്കും. പക്ഷെ LCDയുടെ കെട്ടിറങ്ങുമ്പോൾ നമ്മൾ വീണ്ടും താഴേക്ക് വരും. അതിന് ഉദാഹരണം പറയുന്നത്, എങ്ങനെയാണോ ഒരു റോക്കറ്റ് ബഹിരാകാശത്ത് വിടുമ്പോ അതിന് ഒരു സ്ഥലം ഇല്ലെങ്കിൽ താഴോട്ട് തന്നെ വരും. അത് എവിടെയെങ്കിലും ഒരു തലത്തിൽ നിന്നാലേ അതവിടെ നിൽക്കൂ. അല്ലാതെ എപ്പോഴും അത് മുകളിൽ തന്നെ നിൽക്കത്തില്ല. ഏത് സാധനം മുകളിലോട്ട് വിട്ടാലും അതിന് താഴോട്ട് വരാനാണ് ടെൻഡൻസി. പക്ഷെ കൃഷ്ണാവബോധം അങ്ങനെയല്ല. ഒരു തലത്തിലെത്തിയാൽ പിന്നെ ഒരിക്കലും തിരിച്ചു വരവില്ല എന്ന് ഹയഗ്രീവൻ പറയും. അപ്പൊ എല്ലാ ഭക്തന്മാർക്കും ഭയങ്കര ഒരു സന്തോഷമാണ്. അപ്പൊ അതെ, കൃഷ്ണാവബോധം വളരെ നല്ലതാണ്. നമ്മൾ കൂടുതൽ ഉയരത്തേക്കാണ് നമ്മളെ കൊണ്ടുപോകുന്നത്. നമ്മൾ പിന്നെ ഒരിക്കലും താഴേക്ക് മടങ്ങി വരില്ല. അപ്പൊ പ്രഭുപാദർ പറയും,
അതെ, അതാണ് ശരി, അത് ശരിയാണ്. ഇനി താഴേക്ക് വരിക എന്നതേ ഇല്ല എന്നാണ് കൃഷ്ണാബോധത്തിനുള്ളത്. അപ്പൊ ശാശ്വതമായിട്ട് നമ്മൾ ഉന്നതത്തിൽ ഇരിക്കുന്നതാണ് കൃഷ്ണാവബോധം. ഇനിമേൽ താഴേക്ക് വരിക എന്നുള്ളതേ ഇല്ല. അപ്പൊ കൃഷ്ണാബോധം ശീലിക്കുക, അതീന്ദ്രിയ ധ്യാനം കൊണ്ട് നിങ്ങളുടെ അവബോധം വികസിപ്പിക്കുക. അങ്ങനെ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ആ നാമം ജപിക്കുക. അങ്ങനെ കുറെ ആൾക്കാർക്ക് ഇതിൽ ഇൻസ്പയർ ആയിട്ട് ചിലരൊക്കെ വരാൻ തുടങ്ങി. എന്നാൽ ചിലർക്കും ഇതൊന്നും താല്പര്യമില്ലാതെ പോകാനും തുടങ്ങി. ഇനിയും കൂടുതൽ ആൾക്കാരിൽ ഇത് പ്രചരിപ്പിക്കണമല്ലോ. അപ്പോഴാണ് ഈ 1966 ഒക്ടോബറില് ടോംകിൻ സ്ക്വയർ പാർക്ക്, അതാണ് ഇതിൽ കാണുന്നത്. ടോംകിൻ സ്ക്വയർ പാർക്കില്, അതൊരു വലിയ പാർക്കാണ്, ന്യൂയോർക്കിലുള്ള വലിയ പാർക്കാണ്. അപ്പൊ ഈ ഞായറാഴ്ച ദിവസങ്ങളിൽ ഒരുപാട് ആൾക്കാർ വന്ന് എല്ലാ തരത്തിലുള്ള ആൾക്കാരും വരും. മധ്യവയസ്കരും യുവാക്കളും കുട്ടികളും ഈ ഹിപ്പീസും, ഒരുപാട് ഹിപ്പീസ് ഒക്കെ വന്ന് കൂട്ടം കൂടുന്ന സ്ഥലമാണ് ഈ ടോംകിൻ സ്ക്വയർ പാർക്ക്. അപ്പൊ ഈ പാർക്കില് ഒരു 10 ഏക്കറോളം ഉണ്ട്. ചില പഴയ ബിൽഡിങ്ങും പുതിയ ബിൽഡിങ്ങുകളും, പിന്നെ ലൈബ്രറി, ചർച്ച്, അതൊക്കെ ഓരോ സൈഡിലായിട്ടുണ്ട്. പിന്നെ കുറെ കൊച്ചു കൊച്ചു കച്ചവടക്കാരൊക്കെ ഇങ്ങനെ ആൾക്കാർ കൂടി നിൽക്കുന്ന സ്ഥലമാണ്. അപ്പോ കുറെ ഹിപ്പീസും പിന്നെ കുറെ പേര് അവിടെ കളിച്ചുകൊണ്ട് നിൽക്കുന്നു. പ്രായമായവരൊക്കെ അവിടെ കസേരയിൽ ഇരുന്ന് എല്ലാവരും സംസാരിക്കുന്നു. അപ്പൊ സൺഡേ ആയതുകൊണ്ട് ഭയങ്കര ആളായിരുന്നു. അപ്പൊ ഈ പാർക്കില് ആദ്യമായിട്ട് നമ്മുടെ പ്രഭുപാദരുടെ കീർത്തനം ചൊല്ലാനായിട്ട് പോകുന്നതാണ്. അപ്പൊ ഇദ്ദേഹം കീർത്തനം ചൊല്ലാനായിട്ട് ഇവിടെ ചെല്ലുമ്പോൾ ആദ്യം തന്നെ ഭക്തന്മാരാണ് ആദ്യം ചെല്ലുന്നത്. അതും അവര് ഒറ്റ വസ്ത്രമൊക്കെ ധരിച്ചാണ് ചെല്ലുന്നത്. അപ്പൊ ഈ വസ്ത്രം ധരിച്ച് ഈ ഉദ്യാനത്തിൽ ചെല്ലുമ്പോ ചില ആൾക്കാരൊക്കെ ഇവരൊക്കെ ഏലിയനെ പോലെയാണ് ആൾക്കാർ കാണുന്നത്. ഇവരൊക്കെ ഭ്രാന്തന്മാരാണോ, എന്താ തലയും മൊട്ടയടിച്ച് ബെഡ്ഷീറ്റും ധരിച്ചോണ്ട് വന്നിരിക്കുന്നു. ഈ ഹരേ കൃഷ്ണയിലുള്ള ആൾക്കാരൊക്കെ ബെഡ്ഷീറ്റ് ധരിച്ചു വരിക എന്നും ഇങ്ങനെ പറയാറുണ്ട്. അപ്പോ ഇവര് ആദ്യം ഭക്തന്മാർ അവിടെ ചെല്ലുമ്പോ ചിലരൊക്കെ അവിടെ നിന്ന് പറയും, ഹേ ബുദ്ധന്മാരെ, നിങ്ങളെന്താ നിങ്ങളുടെ പൈജാമ മാറ്റാൻ മറന്നുപോയോ? ഓ, നിങ്ങൾ അറബികളാണോ? നിങ്ങൾ എന്താണ് ഇവിടെ വന്നിരിക്കുന്നത്? അങ്ങനെ ഒരുപാട് അസഭ്യവർഷങ്ങളും കൂകി വിളിക്കുകയും ഒക്കെ ചെയ്യും ഈ ഒരു പ്രത്യേക തരം ആൾക്കാര്. ഓ, നിങ്ങളെല്ലാം ഹിപ്പികളാണല്ലേ, നിങ്ങൾ ഹിപ്പികൾ, ഓ നിങ്ങൾ കമ്മ്യൂണിസ്റ്റുകളാണോ, നിങ്ങളൊക്കെ ആരാണെന്നുള്ള രീതിയിൽ ചില ആൾക്കാർ, ചിലരൊക്കെ തുറിച്ചു നോക്കും ഇതെന്താണ്. അപ്പൊ പിന്നീടാണ് ചില ഭീഷണി സ്വരത്തിലൊക്കെ ചില ആൾക്കാര് സംസാരിക്കാനും ഒക്കെ തുടങ്ങും. അപ്പൊ പ്രഭുപാദർ ചോദിക്കും, എന്താ ഇവര് സംസാരിക്കുന്നത് എന്ന് തന്റെ ശിഷ്യന്മാരോട് ചോദിക്കും. അപ്പം ശിഷ്യൻ പറഞ്ഞു കൊടുക്കും ഇതൊക്കെയാണ് പറയുന്നതെന്ന്. പക്ഷെ പ്രഭുപാദർക്ക് ഇതിലൊന്നും ഒരു കൂസലും ഇല്ലല്ലേ. പ്രഭുപാദര് വളരെ നിശ്ചയദാർഢ്യത്തോടു കൂടി തന്റെ തലയും ആ താടിയും ഉയർത്തി പിടിച്ചുകൊണ്ട് പ്രഭുപാദർ ഇങ്ങനെ ആ സദസ്സിലോട്ട് നടന്നു പോകും. കാരണം പ്രഭുപാദര് പണ്ട് കൽക്കട്ടയിലായിരുന്നപ്പോ നക്സലുകളുടെ ശല്യം ഉണ്ടായിരുന്നു. ഈ നക്സലേറ്റുകാർക്ക് ഈ പ്രഭുപാദരുടെ പ്രീച്ചിങ് ഒന്നും എല്ലാം നിർത്തണം. പണ്ടൽ പ്രോഗ്രാം എന്ന് പറഞ്ഞൊരു പ്രോഗ്രാമാണ്. ഈ പണ്ടൽ പ്രോഗ്രാമില് ഒരുപാട് ഗസ്റ്റുകളെ വിളിക്കുന്നുണ്ട് ഒരു പ്രോഗ്രാമാണ്. അപ്പോ നക്സൽസ് ഒരു ദിവസം പ്രഭുപാദർക്ക് ഒരു കത്തെഴുതും, ഒന്നെങ്കിൽ ഇവിടുന്ന് പോവുക അല്ലെങ്കിൽ മരിക്കുക, ഈ ഒരു പ്രോഗ്രാം നടത്തിയാൽ നിങ്ങൾക്ക് മരണമാണ് എന്ന് ഒരു ഭീഷണി കത്ത് കിട്ടുമായിരുന്നു. അപ്പൊ പ്രഭുപാദർ അതൊന്നും മൈൻഡ് ചെയ്തില്ല, ആ പ്രോഗ്രാം നടത്താൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ പ്രഭുപാദർ അവിടെ ഇരുന്നപ്പോ കുറെ കൂട്ടം ആൾക്കാർ, ഈ നക്സലേറ്റുകാര്, ഇവർ നക്സൽസ് എല്ലാരും കൂടെ വന്നിട്ട് ആ സദസ്സില് ചെയർ ഇട്ടിട്ടുണ്ടല്ലോ, ഈ ഇങ്ങനെ മടക്കി നേരെയാക്കുന്ന ചെയർ, ഈ കസേര എല്ലാം എടുത്ത് ഇവരിങ്ങനെ തട്ടി ഭയങ്കരമായിട്ട് ഒച്ച ഉണ്ടാക്കാൻ തുടങ്ങും ഇവിടുന്ന് പോവാനായിട്ട്. അപ്പൊ പ്രഭുപാദർ ഒന്നും ചിന്തിച്ചില്ല, മനസ്സിൽ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് ബ്രഹ്മസംഹിതയിലെ പ്രാർത്ഥന, ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി, ആ പ്രാർത്ഥന ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരുന്നു. പക്ഷെ കുറച്ചു കഴിഞ്ഞപ്പോ പെട്ടെന്ന് സൈലന്റ് ആയി. അപ്പൊ ആൾക്കാരെല്ലാരും ആ കസേര അവിടെ ഇട്ടിട്ട് അവരങ്ങ് പോയി. എന്താണ് സംഭവം എന്നൊന്നും ആർക്കും അറിയില്ല. പക്ഷെ പ്രഭുപാദർ തന്റെ ശിഷ്യന്മാരുടെ അടുത്ത് പറയുമായിരുന്നു, കാരണം അവരുടെ ഉള്ളിലും പരമാത്മാവായിട്ട് ഭഗവാനുണ്ട്. അവരുടെ ഉള്ളിലുള്ള ഭഗവാൻ, അപ്പൊ അവർക്ക് പെട്ടെന്ന് വേണ്ട അങ്ങ് പോകാം എന്നുള്ള തോന്നൽ അവർക്ക് ഉണ്ടാക്കി കൊടുത്തു, അതും ഭഗവാനാണ്. അപ്പൊ അത്രയും
അത്ര ഏതൊക്കെ പ്രശ്നങ്ങൾ വന്നാലും 100% ഭഗവാനിൽ മാത്രം ശരണം പ്രാപിച്ച അത്രയും ശുദ്ധനായിട്ടുള്ള ഉയർന്ന ഉത്തമ അധികാരിയാണ് പ്രഭുപാദ. അപ്പൊ അദ്ദേഹത്തിന് ഇതുപോലെയുള്ള മരണഭയങ്ങൾ ഒന്നും അങ്ങനത്തെ കാര്യങ്ങൾ വരെ ഫേസ് ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. അപ്പോ ആ ഭഗവാൻ ആണ് ഇതിനെല്ലാം മാറ്റി ഈ മനസ്സ് തന്നെ മാറ്റിയത്. ഇതുപോലെ വേറൊരു ഇൻസിഡന്റ് നടന്നിട്ടുണ്ട്. അത് പ്രഭുപാദർക്കല്ല, പ്രഭുപാദരുടെ ഒരു ശിഷ്യനാണ് നടന്നത്. അത് ശ്രീലങ്കയിലുള്ള ഒരു മലയാളി എന്തോ ആണ്, ഞാൻ പേര് മറന്നുപോയി. ഭയങ്കര ഒരു ഡിബേറ്റ് പോലെ ചാലഞ്ച് ചെയ്യും. നിങ്ങളുടെ ദൈവം ഉണ്ടോ? നിങ്ങളുടെ ദൈവം ഉണ്ടെങ്കിൽ നാളെ നിങ്ങളുടെ ദൈവം വരട്ടെ. അങ്ങനെ ന്യൂസിലും ഒക്കെ കൊടുത്ത് ഭയങ്കരമായിട്ട് ചലഞ്ച് ചെയ്ത് പ്രഭുപാദർ ഒരു ശിഷ്യന്റെ അടുത്ത് പറയുന്നത്. അപ്പൊ ശിഷ്യൻ നേരെ പ്രഭുപാദരുടെ അടുത്ത് പറയും, ഇങ്ങനെ ഒരു ചലഞ്ച് വന്നിട്ടുണ്ട്, ഞാൻ എന്തായാലും പോവുകയാണ്. അപ്പൊ പ്രഭുപാദർ പറയും, ഭഗവാൻ എപ്പോഴും നിന്റെ കൂടെ ഉണ്ട്, നീ ചെന്നോളൂ. അപ്പൊ ഭഗവാൻ നേരിട്ട് വരുന്നത് കാണാം എന്നുള്ള രീതിയിലാണ്. എന്ന് വെച്ചാൽ അങ്ങനെ ഒരു ഭഗവാനേ ഇല്ല, നിരീശ്വരവാദിയാണ് ഈ ചലഞ്ച് ചെയ്തത്. ഈ പറഞ്ഞ ഡേറ്റിന്റെ തലേ ദിവസം ഈ വ്യക്തി മരണപ്പെട്ടു. ഈ ചലഞ്ച് ചെയ്ത നിരീശ്വരവാദിയായിട്ടുള്ള വ്യക്തി, അതൊരു മലയാളിയായിരുന്നു, പേര് ഞാൻ മറന്നുപോയി. അപ്പൊ ആ വ്യക്തി മരണപ്പെട്ടു. അപ്പൊ കണ്ടോ, ആ വ്യക്തി ഭഗവാന് മരണം ആ അവസാനത്തെ കാലമാണല്ലേ, ഭഗവാൻ ഇതിനെ കാണുക തന്നെ ചെയ്തു. പക്ഷെ അതാണ് നമ്മള് ഭഗവാൻ അങ്ങനെ എല്ലാവരുടെയും മുന്നിലും പ്രത്യക്ഷപ്പെടുന്നതല്ല, ഒരു എയ്ത്തിസ്റ്റിന്റെ മുമ്പിൽ പെടാനുള്ളതല്ല. തന്റെ ഭക്തന് മുമ്പിലേ ഭഗവാൻ വരുത്തുള്ളൂ. അങ്ങനെ ആര് വിളിച്ചാലും വരുന്ന ആളല്ല ഭഗവാൻ. ഞാനിപ്പോ ഇത് പറയാൻ കാരണം, ആ ശുദ്ധ ഭക്തനായിട്ടുള്ള വിളിക്കുമ്പോ തനിക്കെതിരെ വന്നവർ പോലും ആ ഭഗവാൻ അവരുടെ ഉള്ളിലുള്ളത് കൊണ്ട്, അത് ഭക്തന്മാർക്കറിയാം അവരുടെ ഉള്ളിലും ഭഗവാൻ ഉണ്ട്, പിന്തിരിഞ്ഞു പോവുകയാണ്. അപ്പൊ നമുക്ക് എന്തൊക്കെ പ്രശ്നം വരുമ്പോഴും നമുക്ക് രക്ഷ വേറെ ആരുമല്ല, ഭഗവാൻ മാത്രമേ ഉള്ളൂ. നമ്മളെ എത്ര വീട്ടുകാരും ബന്ധുക്കളും എല്ലാവരും ഉണ്ടെങ്കിലേ എല്ലാം നടക്കൂ. എല്ലാവർക്കും ആ ഒരു ആങ്സൈറ്റിയാണ്. പ്രായം കൂടുന്തോറും എല്ലാവർക്കും വേവലാതിയാണ്, അയ്യോ ഇനി എന്താകും, ഇനി അവരില്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യും. ഒന്നുമില്ല, ആരുമല്ല, നമുക്ക് ഭഗവാൻ പൂർണ്ണമായിട്ട് ശരണം പ്രാപിക്കുക, അതല്ലാതെ മറ്റാരും നമ്മളെ രക്ഷിക്കാനില്ല എന്ന ബോധത്തോടുകൂടി നമ്മൾ മുന്നോട്ട് പോവുക. അങ്ങനെ പ്രഭുപാദർ നമ്മുടെ ഈ ഒരു പാർക്കിൽ ചെന്നു. അവിടെ മംഗലാരതി പ്രാർത്ഥനയോടുകൂടി അദ്ദേഹം ഈ ഒരു കീർത്തനം തുടങ്ങുകയാണ്. അപ്പോ ഈ കീർത്തനം തുടങ്ങി ഉറച്ചു കഴിഞ്ഞപ്പോ ആൾക്കാരെല്ലാം ഇതെന്താണ് എന്ന് കേൾക്കാനായിട്ട് അടുത്തടുത്ത് വരാൻ തുടങ്ങി. അപ്പൊ അവിടെ ഒരു വലിയൊരു കൂട്ടമായി. ആൾക്കാരെല്ലാരും, അവിടെയുള്ള ജനങ്ങളെല്ലാരും ഇതിന് കൂട്ടമായിട്ട് നിന്നു. പിന്നെ അവിടെ നൃത്തം വെക്കാൻ തുടങ്ങി. പിന്നെ ന്യൂസ് വരാൻ തുടങ്ങി. പത്രക്കാരൊക്കെ വന്നു. അങ്ങനെ അടുത്ത ദിവസം ന്യൂസ് വരെ വന്നു. അപ്പൊ ഈ ഒരു കീർത്തനം വളരെ നേരം നീണ്ടു നിന്നു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അങ്ങനെ ഗുരുവിനെ വന്ദനം ചെയ്താണ് അദ്ദേഹം ഇത് തുടങ്ങിയത്. അങ്ങനെ ഈ കീർത്തനം എല്ലാരും കേട്ട് കുറെ പേര് പാടാൻ തുടങ്ങി, നൃത്തം വെക്കാൻ തുടങ്ങി. അവരൊക്കെ ആദ്യമായിട്ടാണ് ഇത് കാണുന്നത്. പിന്നീട് അദ്ദേഹം തന്റെ കീർത്തനം നിർത്തിയിട്ട് അദ്ദേഹം കുറച്ച് വാക്കുകൾ സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ കുറെ ആൾക്കാരൊക്കെ അവിടുന്ന് മാറിപ്പോയി. ചിലരൊക്കെ കുറെ നേരം കേട്ടോണ്ടിരുന്നു. കുറച്ചു നേരം അവര് കേട്ടിട്ട് കുറെ പേര് മാറി. അപ്പൊ പിന്നെ അദ്ദേഹം വീണ്ടും കീർത്തനം തുടങ്ങി. അങ്ങനെ കീർത്തനം ചെയ്യുന്നു. അദ്ദേഹം കുറച്ച് ഫിലോസഫി പറയും, പിന്നെ കീർത്തനം ചെയ്തു. അങ്ങനെ ആ ഒരു കീർത്തനം കഴിഞ്ഞു. തിരിച്ച് മാച്ച്ലെസ് ഗിഫ്റ്റിലോട്ട് പോയപ്പോ അവിടെ ഒരു വലിയ ജനക്കൂട്ടമായിരുന്നു. ഇതെന്താണ്, ഇതിൽ ആകൃഷ്ടരായിട്ട് വന്ന ആൾക്കാരാണ്. അങ്ങനെ കുറെ ആൾക്കാര് ഈ ഒരു തോംസ്കിൻ സ്ക്വയർ പാർക്കിലെ ഈ കീർത്തനത്തിന് ശേഷം ക്ഷേത്രത്തിൽ അന്ന് എത്തിച്ചേർന്നിട്ടുള്ളവരിൽ വെച്ച് ഏറ്റവും വലിയൊരു ജനക്കൂട്ടത്തെയാണ് അവിടെ കാണാൻ സാധിച്ചത്. അപ്പൊ അവരെടുത്ത് എല്ലാ ദിവസവും നമുക്ക് ഇവിടെ പോയിട്ട് കീർത്തനം ചെയ്യണം, അപ്പൊ കൂടുതൽ ആൾക്കാര് ഇവിടെ വരും എന്ന് പ്രഭുപാദർ പറയും. കൂടാതെ ഇവർക്കെല്ലാം പ്രസാദവും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യണം. അപ്പൊ ഇവിടെ ഹരേ കൃഷ്ണ അങ്ങനെ പോപ്പുലറായി. അടുത്ത ദിവസം പത്രത്തിലൊക്കെ വന്നു, ആൾക്കാരെല്ലാം അറിയാൻ തുടങ്ങി. കുറെ പുതിയ ആൾക്കാര് ഈ ഇതിൽ വരാൻ തുടങ്ങി. അപ്പൊ ഈ കീർത്തനത്തില് ഇതിനു വേണ്ടി മാത്രം ആൾക്കാർ ദൂരെ നിന്നൊക്കെ വന്ന് ഈ കീർത്തനത്തിൽ പങ്കെടുക്കാൻ തുടങ്ങി.
അപ്പോ പ്രഭുപാദർ പക്ഷെ സംസാരിക്കാൻ തുടങ്ങുമ്പോ അത് ആൾക്കാർക്ക് വലിയ താല്പര്യമില്ല. അവർക്ക് ഈ കീർത്തനം മാത്രമേ ഉള്ളൂ താല്പര്യം. പക്ഷെ പ്രഭുപാദർ അതൊന്നും നോക്കിയില്ല. അദ്ദേഹം അതിനെക്കുറിച്ച് അദ്ദേഹം തന്റെ ഫിലോസഫി പറയുകയും ചെയ്യും. കേൾക്കേണ്ടവർ കേൾക്കട്ടെ എന്നുള്ള രീതിയിൽ അദ്ദേഹം സംസാരിക്കും. പിന്നെ കുറച്ചുപേര് വരും, പിന്നെ പ്രസാദം കൊടുക്കും. അങ്ങനെ കുറെ ആൾക്കാര് ഇതില് വരാൻ തുടങ്ങി. പിന്നീട് ചില ആൾക്കാര്, ഈ വിദേശത്തുള്ള ആൾക്കാർ ഒരുപാട് ഡ്രഗ്സിനും അതുപോലെ ഈ ലൈംഗികതയിലേക്കും അഡിക്റ്റ് ആയിട്ടുള്ള ആൾക്കാരാണ്. അവർക്ക് അതിൽ നിന്ന് വിട്ടുമാറാൻ ഭയങ്കര പ്രയാസമുള്ള ആൾക്കാരാണ്. അപ്പൊ ഭക്സ് എന്ന് പറയുന്ന ഒരു മ്യൂസിക് ബാൻഡ് ഉണ്ട്. അപ്പൊ ഈ മ്യൂസിക് ബാൻഡ് അശ്ലീലമായിട്ടുള്ള ഗാനങ്ങൾ പാടുന്ന ഒരു തരം അതില് പ്രശസ്തി നേടിയ ആൾക്കാരാണ്. അവര് ഭയങ്കര ലൈംഗിക ചെവയോട് കൂടിയുള്ള പാട്ടുകൾ പാടുന്ന ആൾക്കാരാണ്. അങ്ങനെ അവരും പ്രഭുപാദരുടെ ടോക്ക് കേൾക്കാനായിട്ട് വരും. അപ്പോ പ്രഭുപാദരുടെ അടുത്ത് ഈ ലൈംഗിക ആനന്ദത്തെ കുറിച്ച് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത്, ഇത് യമുനാചാര്യർ പറഞ്ഞ വാക്കുകളാണ് പറയുന്നത്. അപ്പൊ യമുനാചാര്യർ എന്ന് പറഞ്ഞാൽ രാമാനുജാചാര്യരുടെ ശിഷ്യനാണ് യമുനാചാര്യർ. അദ്ദേഹം പറയുന്ന ഒരു സ്ത്രീയുമായിട്ടുള്ള ഒരു ലൈംഗികതയെ കുറിച്ച് ചിന്തിക്കുമ്പോഴേ എനിക്ക് കാർക്കിച്ച് തുപ്പാൻ തോന്നും. പക്ഷേ ഭഗവാന്റെ ആ പാദങ്ങളെ ചിന്തിക്കുമ്പോൾ എനിക്ക് പരമാനന്ദം ലഭിക്കും എന്ന് പറഞ്ഞതാണ്. അപ്പൊ ഈ കാര്യം പറഞ്ഞപ്പോ ഈ ഭക്സ് എന്ന് പറയുന്ന ഈ ഇതുപോലെ അശ്ലീല ഗാനങ്ങളൊക്കെ പാടുന്ന ആ മ്യൂസിക് ബാൻഡുകാര് അപ്പരെ സ്ഥലം വിടും, അവര് പിന്നെ വരുത്തേയില്ല. അപ്പൊ പ്രഭുപാദരുടെ ഒരു ശിഷ്യൻ പറയും, അവര് ഭയങ്കര ഫേമസ് ആയിരുന്നു, അവരുടെ അടുത്ത് ഇങ്ങനെ എടുത്തടിച്ച് ഇങ്ങനെ കാര്യം പറയണ്ടായിരുന്നു, അവർ പയ്യെ നമ്മൾ അവരെ കൊണ്ടുവന്നാൽ കൂടുതൽ ആൾക്കാരെ നമുക്ക് കൃഷ്ണാബോധത്തിൽ കൊണ്ടെത്തിക്കാൻ സാധിക്കുമായിരുന്നു. അപ്പൊ അവരെടുത്ത് ഇങ്ങനെ ലൈംഗികത എന്ന് പറയുന്നത് കുട്ടികളെ ഉൽപ്പാദിപ്പിക്കാനുള്ള ഒരു ഉപാധി മാത്രം എന്നൊക്കെ പറഞ്ഞാൽ അവർക്ക് അത് സ്വീകരിക്കാൻ സാധിക്കില്ല എന്ന് പറയുമ്പോ പ്രഭുപാദർ ഒരു വാക്ക് പറയും, ഞാൻ ഇവിടെ അമേരിക്കക്കാരെ പ്രീതിപ്പെടുത്താൻ വേണ്ടി അല്ല വന്നത്, പ്രീതിപ്പെടുത്താൻ വേണ്ടി തത്വശാസ്ത്രത്തിൽ മാറ്റം വരുത്തുവാൻ എനിക്ക് സാധ്യമല്ല. അപ്പൊ അവരെ പ്രീതിപ്പെടുത്താൻ വേണ്ടി നിങ്ങൾ ഇതൊക്കെ ചെയ്തോളൂ, അതിലൊന്നും കുഴപ്പമില്ല എന്ന് പറയാൻ വേണ്ടി അല്ല ഞാൻ വന്നത്. തത്വശാസ്ത്രത്തില് ഒരു കണു പോലും മാറ്റാതെ, കാരണം ഇത് ആ ഗുരു പരമ്പരയിൽ കൂടി കിട്ടിയ ജ്ഞാനമാണ്. ആ ജ്ഞാനത്തിൽ ഒരു മാറ്റവും അതിൽ ഒരു കോംപ്രമൈസും അദ്ദേഹം വരുത്തത്തില്ല. ആ തത്വം അത്രയും ബോൾഡ് ആയിട്ടാണ്, ആരും എന്തൊന്നും നോക്കില്ല. എന്താണോ തത്വം, കൃഷ്ണാബോധത്തിൽ എന്താണോ പറഞ്ഞത് അത് അദ്ദേഹം ഒരു മാറ്റവും ഇല്ലാതെ പറയും. അപ്പൊ ഇപ്പോ LSD യൂസ് ചെയ്യുന്ന ആൾക്കാരടുത്ത് അവരുടെ ലെവലിലേക്ക് അവർ പറഞ്ഞത് സത്യം തന്നെയാണ്. കാരണം ആ കിട്ടുന്നത് ഒരു കുറച്ചു നേരത്തെ സന്തോഷമേ അവർക്ക് കിട്ടത്തുള്ളൂ. എന്നാൽ അതിന് ഒരുപാട് ദൂഷ്യവശങ്ങളും ഉണ്ട്. പക്ഷെ കൃഷ്ണാവബോധം, അതാണ് റിയൽ ഹാപ്പിനെസ്, അതാണ് പെർമനന്റ് ആയിട്ടുള്ള നമ്മുടെ സന്തോഷം, അതാണ് സ്വീകരിക്കേണ്ടത് എന്ന് ആ രീതിയിൽ പറഞ്ഞു. അപ്പോ ഈ ലൈംഗികതയെ കുറിച്ച് പറയുന്ന ആൾക്കാരടുത്തും പ്രഭുപാദർ അതേ രീതിയിൽ തന്നെ അത് തെറ്റാണെന്നുള്ള രീതിയിൽ തന്നെയാണ് സംസാരിച്ചത്. അപ്പോ ഒരു ക്ലാസ്സിൽ ഇങ്ങനെ പ്രഭുപാദരുടെ അടുത്ത് ചോദിക്കും, ഈ ലൈംഗികതയെ കുറിച്ച് അങ്ങ് മറ്റുള്ളവരടുത്ത് എന്താണ് പറയേണ്ടത്? അപ്പോ അദ്ദേഹം അതൊരു നമ്മുടെ ഇസ്കോന്റെ ഒരു നിയമോപദേഷ്ടാവായിട്ടുള്ള വ്യക്തിയാണ് ഇത് പറയുന്നത്. അപ്പൊ ഇദ്ദേഹം ഇത് ചോദിക്കുമ്പോ പ്രഭുപാദർ പറയും, ഇത് എന്റെ ഗുരുവായ ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂർ, അദ്ദേഹം നൈഷ്ഠിക ബ്രഹ്മചാരിയാണ്. നൈഷ്ഠിക ബ്രഹ്മചാരി എന്ന് പറഞ്ഞാൽ സ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ ഒരു ബ്രഹ്മചാരി ക്ലബ്ബ് വരെ ഉണ്ട്, അങ്ങനെയുള്ള വ്യക്തിയാണ്. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, 100 വട്ടം തന്നെ ഒരു കൃഷ്ണാബോധമായിട്ടുള്ള കുട്ടിയെ കിട്ടാൻ വേണ്ടി ലൈംഗികതയിൽ ഏർപ്പെടുന്നത് അത് തെറ്റല്ല. പക്ഷെ അതിന് കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്യുന്നത് തെറ്റാണ്. അത് ഒരിക്കലും ചെയ്യരുത്. അതുകൊണ്ട് നീ ഒരു ബ്രഹ്മചാരിയായിട്ട് തന്നെ ഞാനൊരു ബ്രഹ്മചാരി ആയിട്ടുണ്ട് തന്നെ നിൽക്കുന്നു. കാരണം അത് വളരെ ഈ കലിയുഗത്തിൽ അങ്ങനെ ഒരു കുട്ടിയെ ലഭിക്കുന്നത് വളരെ പ്രയാസമാണ്. അപ്പോ ഒട്ടും വേണ്ട എന്നാണ്. അപ്പം അദ്ദേഹം പറയും, വിവാഹം എന്നുള്ള സംസ്കാരം അതിനാണ് വെച്ചത്. നിനക്ക് നിന്റെ ഭാര്യയുമായിട്ട് ലൈംഗികതയിൽ ഏർപ്പെടാം, പക്ഷെ അത് കുട്ടിയെ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി ആയിരിക്കണം എന്നുള്ള റെസ്ട്രിക്റ്റഡ് ലൈഫാണ് ഇതിന് വേണ്ടത്. അപ്പൊ പ്രഭുപാദർ ആ ഒരു കാരണം ഇവര് ഭയങ്കര ഇതില് അഡിക്റ്റ് ആയിട്ടുള്ളവരാണ്. അപ്പൊ ആ ഒരു തത്വത്തിൽ നിന്ന് ഒരു അണുകിണ മാറാതെയാണ് അദ്ദേഹം തന്റെ ആൾക്കാരുടെ അടുത്ത് പറഞ്ഞത്. അപ്പോ ഇവര് പറയും, ഇതൊക്കെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ
ഈ ഒരിക്കലും നടക്കുന്ന കാര്യങ്ങളൊന്നും അല്ല. ഇതൊക്കെ എങ്ങനെയാണ് മറ്റുള്ളവരുടെ അടുത്ത് പ്രചരിപ്പിക്കാൻ സാധിക്കുന്നത്? ഇവിടെ യുദ്ധം പോലും നടക്കുന്നുണ്ട്. അതായത് യുദ്ധം ഈ എന്താണ് ഈ മോഹം അമർത്തി വെക്കുന്നത്, ഇങ്ങനെ ഒരു മോഹം ആളുകളിൽ ഉണ്ടാകുമ്പോൾ അത് അമർത്തി വെക്കുന്നത് അവസാനം ലോകയുദ്ധം വരെ ഉണ്ടാക്കുന്നതിന് കാരണമാകും എന്ന് ഈ ഒരു വ്യക്തി പറയും. അപ്പൊ പ്രഭുപാദർ പറയും, ഈ യുദ്ധം നടക്കുന്നത് ഇതുകൊണ്ടല്ല, ആളുകൾ മാംസം ഭക്ഷിക്കുന്നു. ആളുകൾ മാംസം ഭക്ഷിക്കുവോളം കാലം ലോകത്ത് യുദ്ധങ്ങൾ ഉണ്ടാകുന്നു. കാരണം നമ്മള് ഉപദേശാമൃതത്തിൽ പഠിച്ചിട്ടുണ്ട്, വാചോവേഗം, മനസ്സക്രോധവേഗം, ജിഹ്വാവേഗം, ഉദര ഉപസ്ഥവേഗം. ജിഹ്വ നമ്മളുടെ നാവ്, നമ്മളുടെ ഉദരം, നമ്മളുടെ വയറ്, നമ്മളുടെ ജനനേന്ദ്രിയം, അതൊരു സ്ട്രെയിറ്റ് ലൈൻ ആയിട്ടാണ് ഇരിക്കുന്നത്. നാവ്, ഉദരം, വയറ്, ജനനേന്ദ്രിയം. അപ്പൊ ഈ നാവിൽ നിന്നാണ് തുടങ്ങുന്നത്. ഈ നാവിനെ നിയന്ത്രിക്കുക. മാംസം ഭക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ അതാണ് മറ്റെല്ലാത്തിനും പ്രശ്നമുണ്ടാക്കുന്നത്. അതുകൊണ്ട് ആണ് നിങ്ങൾക്ക് ഇതൊന്നും കൺട്രോൾ ചെയ്യാൻ പറ്റാത്തത്. അപ്പം മാംസം ഭക്ഷിക്കുന്നത് കൊണ്ട് പിന്നീട് യുദ്ധങ്ങളും ലോകത്ത് പല പല പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. നിങ്ങൾക്ക് ക്രോധം ഉണ്ടാകുന്നു. അപ്പൊ കാര്യം ആഗ്രഹം സാധിക്കാതിരിക്കുമ്പോൾ ദേഷ്യം വന്നു. അത് നമ്മള് ഭഗവത്ഗീതയിൽ പഠിച്ചിട്ടുണ്ടല്ലോ. ക്രോധാത് ഭവതി സമ്മോഹ, സമ്മോഹ സ്മൃതി വിഭ്രമ, സ്മൃതി ഭ്രംശോ ബുദ്ധിനാശോ. അപ്പോ ആ ബുദ്ധി നശിക്കുന്നു, അങ്ങനെ വിനാശം ഉണ്ടാകുന്നു. അതാണ് ഇതിനെല്ലാം കാരണം എന്ന് പ്രഭുപാദർ പറയും. അപ്പൊ ഓരോ കാര്യങ്ങൾക്കും അദ്ദേഹം വ്യക്തമായിട്ട് തന്റെ ഗ്രന്ഥത്തിൽ കൂടെ, വേദങ്ങളിൽ കൂടെയാണ് എല്ലാ ചോദ്യങ്ങൾക്കും അദ്ദേഹത്തിന് ഉത്തരമുണ്ട്. അങ്ങനെ ഒരു കോംപ്രമൈസും പ്രഭുപാദർ തന്റെ ശിഷ്യന്മാർക്ക് ഇതിൽ കൊടുത്തിട്ടുന്നില്ല. പിന്നെ കൂടുതൽ ആൾക്കാരെ കൊണ്ടുവരുത്തണമല്ലോ. അപ്പോഴാണ് തന്റെ ഒരു ഭക്തൻ കീർത്തനാനന്ദൻ അദ്ദേഹം പറയും, നമുക്കൊരു സ്നേഹസദ്യ നടത്താം, ആൾക്കാർ അതിൽ ആകൃഷ്ടരാകും. എല്ലാ സൺഡേസിലും, അത് ക്രിസ്ത്യാനിറ്റിയിലുള്ളതാണ്, സൺഡേ ഫീസ്റ്റ്. അപ്പോ എല്ലാ ഞായറാഴ്ചയും നമ്മൾ കൂടുതൽ ആൾക്കാർക്ക് സദ്യ നടത്തുകയാണെന്നുണ്ടെങ്കിൽ ആൾക്കാർ വരും. അപ്പോ നമ്മള് ആ പ്രസാദം ഓഫർ ചെയ്യാണ്. അപ്പൊ ആ പ്രസാദത്തില് സ്പെഷ്യൽ ആയിട്ട് പ്രഭുപാദർ ഉണ്ടാക്കുന്ന ഒന്നുണ്ട്. എന്താണെന്നറിയോ? പ്രഭുപാദരുടെ സ്പെഷ്യൽ, അമേരിക്കൻസിന് വളരെ ഇഷ്ടപ്പെടുന്ന, ഒരുപാട് ആകൃഷ്ടമായിട്ട് അത് കഴിക്കാൻ വേണ്ടി മാത്രം വരുമായിരുന്നു. ഹരേ കച്ചോരി അല്ല, നല്ല മധുരമുള്ള രസഗുള, ഗുലാബ് ജാമുൻ ആയിരുന്നു. അതിന് ഇസ്കോൺ ബുള്ളറ്റ് എന്നായിരുന്നു പറയുന്നത്. ഗുലാബ് ജാമുന് ഇസ്കോൺ ബുള്ളറ്റ്. ബുള്ളറ്റ് എന്ന് പറയാൻ കാരണം മായയ്ക്കെതിരായിട്ടുള്ള ഒരു ബുള്ളറ്റ് ആയിരുന്നു. കാരണം ആൾക്കാർ അതിൽ ആകൃഷ്ടരായിട്ട് അങ്ങനെ പ്രസാദം കഴിക്കുകയാണല്ലോ. അങ്ങനെ നല്ല വിപുലമായിട്ടുള്ള ഒരു സദ്യയായിരുന്നു. അതില് ഇസ്കോൺ ബുള്ളറ്റ് ആയിട്ടുള്ള ഗുലാബ് ജാമുൻ ഉണ്ടായിരുന്നു. കാരണം അമേരിക്കൻസ് ഇതുവരെ ഇങ്ങനെ ഒരു ഗുലാബ് ജാമുൻ കഴിച്ചിട്ടില്ലായിരുന്നു. ഭയങ്കര ടേസ്റ്റ് തോന്നി. എല്ലാ സൺഡേയിലും അവർ വരാൻ തുടങ്ങി. അങ്ങനെ ആദ്യത്തെ ഫീസ്റ്റ്, ആദ്യമായിട്ട് സ്നേഹസദ്യ, ലവ് ഫീസ്റ്റ് എന്നായിരുന്നു അതിനെ പറയുന്നത്. ലവ് ഫീസ്റ്റ് നടത്തിയപ്പോ കുറച്ച് അധികം ആൾക്കാര് ഉണ്ടായിരുന്നില്ല, കുറച്ചു പേരെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഭക്തന്മാർക്ക് സന്തോഷമായിരുന്നു, കാരണം അവിടെയുള്ള ഫുഡെല്ലാം അവർക്ക് കഴിക്കാമല്ലോ. പിന്നെ പയ്യെ ഓരോ ഫീസ്റ്റിലും ആൾക്കാർ കൂടുതൽ വരാൻ തുടങ്ങി. അങ്ങനെ ഇത് ഭയങ്കര ഫേമസ് ആയി. കൂടുതൽ ആൾക്കാർ ഇങ്ങനെ സൺഡേ ഫീസ്റ്റ് വരാൻ തുടങ്ങി. അപ്പൊ സൺഡേ ഫീസ്റ്റ് ഉണ്ട്, അന്ന് ക്ലാസ് ഉണ്ട്, അന്ന് നാമജപം ഉണ്ട്. അങ്ങനെ കുറെ ആൾക്കാർ ഇതിൽ പങ്കെടുക്കാൻ തുടങ്ങി. പിന്നീട് അദ്ദേഹം തന്റെ ബാക്ക് ടു ഗോഡ് ഹെഡ് എന്ന മാസിക പ്രസിദ്ധീകരിക്കാൻ തീരുമാനിച്ചു. കാരണം അത് ഇന്ത്യയിൽ വെച്ച് ബാക്ക് ടു ഗോഡ് ഹെഡ്, ഭഗവത് ദർശനം എന്ന മാസിക പ്രചരിപ്പിച്ചു. പിന്നീടാണ് അദ്ദേഹം ബുക്കിന്റെ ഇതിലേക്ക് മാറി അതൊന്ന് സ്റ്റോപ്പ് ചെയ്ത് വെച്ചതാണ്. ഇപ്പൊ വീണ്ടും പാശ്ചാത്യ ദേശത്ത് വന്നത് റീപബ്ലിഷ് ചെയ്യാനായിട്ട്, അത് ഇപ്പൊ തനിക്ക് സഹായത്തിനായിട്ട് ശിഷ്യന്മാരും ഉണ്ട്. കൂടാതെ അദ്ദേഹത്തിന് 2 പ്രസ്, സ്വന്തമായിട്ട് ഇസ്കോണിന് പ്രസ് അദ്ദേഹത്തിന് ചെറിയ വിലയ്ക്ക് വാങ്ങിക്കാനും സാധിച്ചു. അങ്ങനെ ആ പ്രസ്സും കിട്ടി. പിന്നെ ഭഗവത് ദർശനം, ബാക്ക് ടു ഗോഡ് ഹെഡ് എന്ന മാഗസിൻ പ്രചരിപ്പിക്കാനും അദ്ദേഹം പറഞ്ഞു. അപ്പൊ രായരാമ, പിന്നെ ഹയഗ്രീവ എന്ന് പറയുന്ന ശിഷ്യൻ ഇംഗ്ലീഷ് പ്രൊഫസർ ആയിരുന്നു. അപ്പൊ അദ്ദേഹം ദീക്ഷ കഴിഞ്ഞുള്ള പേരാണ് ഹയഗ്രീവ. അപ്പൊ ഇവർ രണ്ടുപേരെ ഏൽപ്പിച്ചു, നിങ്ങൾ ഇത് എല്ലായിടത്തും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യണം, നിങ്ങൾ എഡിറ്റർ ആകണം. ഇദ്ദേഹമാണ് ആദ്യം എഡിറ്റിങ്ങും റൈറ്ററും ഒക്കെ ചെയ്തത്. ഇനി നിങ്ങളും എഴുതാൻ തുടങ്ങണം, നിങ്ങളുടെയും തത്വചിന്തകളെല്ലാം
വേദങ്ങൾ അനുസരിച്ച് എഴുതുക. അങ്ങനെ ഇത് എല്ലായിടത്തും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുക. അങ്ങനെ ഓരോ ശിഷ്യന്മാരെ ഇത് ഏൽപ്പിക്കാൻ തുടങ്ങി. അപ്പോ ബ്രഹ്മാനന്ദനും ഗർഗമുനിയും ഈ 2 ശിഷ്യന്മാരാണ് ഇത് സൈക്കിളിൽ കയറി ഇതെല്ലാം ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് ഓരോ ഷോപ്പുകൾ തോറും ഇത് എല്ലായിടത്തും ഈ മാഗസിൻ കൊടുത്തോണ്ടിരുന്നത്. അപ്പൊ ഈ ബ്രഹ്മാനന്ദ ഗർഗമുനി എന്ന് പറയുന്ന 2 വ്യക്തികൾ അവിടുത്തെ കോടീശ്വരന്മാരായിരുന്നു. ഈ അമേരിക്കയിലുള്ള കോടീശ്വരന്മാരെന്ന് പറഞ്ഞാൽ അവരുടെ ഒരു വീട്ടില് 50 ബെഡ്റൂം ഉണ്ട്. 50 ബെഡ്റൂം ഉള്ള വീട്ടിൽ താമസിച്ചിരുന്ന വ്യക്തികളാണ് ഈ ബ്രഹ്മാനന്ദ ഗർഗമുനി. കാരണം അവർക്ക് അതിൽ സംതൃപ്തി കിട്ടണില്ല. അങ്ങനെയാണ് അവരെ ഉപേക്ഷിച്ച് സ്വാമിജിയുടെ അടുത്ത് എല്ലാം അർപ്പിച്ച് ഭഗവാന് സമർപ്പിച്ച് സ്വാമിജിയുടെ അടുത്ത് എല്ലാ ശിഷ്യത്വം സ്വീകരിക്കുന്നത്. അപ്പൊ ഇപ്പോൾ അവര് സൈക്കിളിൽ കയറി ആ പുസ്തകം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുകയാണ്. ഇതിലാണ് ആനന്ദം കിട്ടുന്നത്. അവർ കംപ്ലീറ്റ് അവര് മൊത്തത്തില് ഇതില് ആകൃഷ്ടരായിട്ടുള്ളവരാണ് ഈ 2 ഭക്തന്മാരും. അപ്പൊ പ്രഭുപാദർ വീണ്ടും ചിന്തിക്കുകയാണ്. കാരണം ന്യൂയോർക്ക് മാത്രമേ ആയിട്ടുള്ളൂ, ലോകം മൊത്തം പ്രചരിപ്പിക്കാനുള്ളതാണ്, അധികം സമയവുമില്ല. എപ്പോഴും പ്രഭുപാദർ ഇങ്ങനെ ഇനി അടുത്തടുത്ത് പോണം എന്നുള്ള ചിന്തയിലായിരുന്നു. അപ്പോഴാണ് താൻ നേരത്തെ വിവാഹം കഴിപ്പിച്ചു കൊടുത്ത മുകുന്ദനും ജാനകിയും. അപ്പൊ ഈ മുകുന്ദനും ജാനകിയും ദീക്ഷയും കഴിഞ്ഞ് വിവാഹമൊക്കെ കഴിഞ്ഞ് അവര് പിന്നെ അധികം അവിടെ നിന്നില്ല. അവര് പിന്നെ ഞങ്ങൾ ഇന്ത്യയിൽ പോവുകയാണ്, ഞങ്ങൾ അവിടെ സംഗീതം പഠിക്കാൻ പോവുകയാണ് എന്നൊക്കെ പറഞ്ഞു പോയി. പിന്നെ എങ്ങനെയോ ഭഗവാന്റെ ആ ഒരു ഇച്ഛ കാരണം അവരുടെ മനസ്സ് മാറി അവര് സാൻ ഫ്രാൻസിസ്കോയിൽ പോയി. അപ്പൊ ഈ സാൻ ഫ്രാൻസിസ്കോ എന്ന് പറയുന്നത് ന്യൂയോർക്ക് ഈ USA ഒരറ്റത്താണ്, സാൻ ഫ്രാൻസിസ്കോ വേറൊരറ്റത്താണ്. രണ്ടറ്റത്താണ്. അപ്പൊ ഈ ന്യൂയോർക്ക് എന്ന് പറയുന്ന ഈസ്റ്റിലാണ്, USA ഈസ്റ്റിലാണ് ന്യൂയോർക്ക്. സാൻ ഫ്രാൻസിസ്കോ വെസ്റ്റിലാണ്, പടിഞ്ഞാറൻ ഭാഗത്താണ്. അപ്പൊ കൂടുതൽ അമേരിക്കയുടെ പടിഞ്ഞാറോട്ട് പോകും തോറും ആൾക്കാർ കൂടുതൽ മെറ്റീരിയലിസ്റ്റിക് ആണ്, ഒരുപാട് ഭൗതികതയിൽ മുങ്ങിക്കിടക്കുന്ന ആൾക്കാരാണ്. അപ്പോ ഈ മുകുന്ദനും ജാനകിയും സാൻ ഫ്രാൻസിസ്കോയിൽ പോയിട്ട് അവിടെ ഒരു ക്ഷേത്രം നമുക്ക് തുടങ്ങാം, ഇവിടെ നമുക്ക് പ്രീച്ച് ചെയ്യാം. അപ്പൊ ഇവിടെ കൂടുതൽ അവർക്കൊരു കടമുറിയെല്ലാം അവര് എടുത്തു. എന്നിട്ട് പ്രഭുപാദർക്ക് സാൻ ഫ്രാൻസിസ്കോയിൽ വരാൻ ഒരു കത്തും അയച്ചു. കത്തിന്റെ കൂടെ സാൻ ഫ്രാൻസിസ്കോയ്ക്ക് വരാനുള്ള ഫ്ലൈറ്റ് ടിക്കറ്റും കൂടെ കൊടുത്തു. അപ്പോ അവിടെ കടമുറി വാടകയ്ക്ക് മാച്ച്ലെസ് ഗിഫ്റ്റ് പോലെ ഒരു കടമുറിയാണ്, ഒരു ചെറിയ കടമുറി അവിടെ സാൻ ഫ്രാൻസിസ്കോയിലും കിട്ടി. അതിന്റെ അടുത്ത് അദ്ദേഹത്തിന് താമസിക്കാനുള്ള അപ്പാർട്ട്മെന്റും അവരെല്ലാം ശരിയാക്കി. അപ്പൊ ഇവർക്ക് കൂടുതൽ ഫണ്ടും വേണം, അവിടെ ക്ഷേത്രം, രാധാകൃഷ്ണ ക്ഷേത്രം അവിടെ നമുക്ക് തുടങ്ങാം എന്നുള്ള ചിന്തയിലായിരുന്നു. അപ്പൊ ഈ സാൻ ഫ്രാൻസിസ്കോ എന്ന് പറയുന്നത് ഹിപ്പികളുടെ ഒരു ക്യാപിറ്റൽ ആണ്. സാൻ ഫ്രാൻസിസ്കോ ന്യൂയോർക്കിലുള്ളതിനേക്കാളും കൂടുതൽ ഹിപ്പികൾ ഉള്ള സ്ഥലമാണ്. അപ്പൊ ഇവിടെ ഇവര് ഒരുപാട് റോക്ക് ബാൻഡും അങ്ങനെ ഭയങ്കരമായിട്ട് ഭൗതികതയില് മുങ്ങിക്കിടക്കുന്ന ആൾക്കാരാണ്. അവര് കൂടുതൽ അഡിക്റ്റ് ആണ് ഈ ഡ്രഗ്സില് എല്ലാം ഭയങ്കരമായിട്ട് അഡിക്റ്റ് ഉള്ള ആൾക്കാരാണ്. അപ്പൊ വെസ്റ്റിലോട്ട് പോകും തോറും ഭയങ്കര മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള ആൾക്കാരാണ്. അപ്പൊ ആ സ്ഥലത്തേക്കാണ് ഇപ്പൊ പ്രഭുപാദർ പോകാൻ പോകുന്നത്. അപ്പൊ പ്രഭുപാദർക്ക് ഇങ്ങനെ ലെറ്ററും ഇങ്ങനെ ടിക്കറ്റും ഒക്കെ വന്നപ്പോ ന്യൂയോർക്കിലുള്ള ഭക്തന്മാർക്ക് ഭയങ്കര വിഷമായിരുന്നു. അയ്യോ അങ്ങോട്ട് പോകരുത്, അത് വെറും സ്ഥലമാണ്, അവിടെ ഉള്ള ആൾക്കാരൊക്കെ ഭയങ്കര മോശമാണ്, അങ്ങനെയുള്ള സ്ഥലത്തേക്ക് പ്രഭുപാദർ പോവണ്ട, ഇവിടെ ആകുമ്പോ കുറച്ചുകൂടെ നല്ലതാണ്. അപ്പൊ പ്രഭുപാദർക്ക് പറയുമില്ല, അവിടെയും ഞാൻ ഇനിയും തിരിച്ചു വരുമല്ലോ, നിങ്ങൾ ഇപ്പൊ ഇവിടെ ഉള്ള ഞാൻ പറഞ്ഞ സേവനങ്ങളൊക്കെ അതുപോലെ ചെയ്താൽ മതി. ഇപ്പൊ പ്രഭുപാദർ ഇല്ല, പോയി കഴിഞ്ഞാൽ നമ്മളുടെ ഇവിടുത്തെ കാര്യമൊക്കെ എങ്ങനെ ശരിയാകും? അപ്പൊ അവർക്ക് ഒരു ടെൻഷനും. പിന്നെ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ അങ്ങേ പോലുള്ള ഒരു ബ്രഹ്മചാരി പോകാൻ പറ്റിയ സ്ഥലമേ അല്ല എന്നൊക്കെ പറയും. അപ്പൊ അദ്ദേഹം പറയും, ഞാൻ പോയിട്ട് വരും, അവിടെ എനിക്ക് ലോകം മൊത്തം പ്രചരിപ്പിക്കാനുള്ളതാണ്. അപ്പോ ഇതൊരു തുടക്കം, ഒരു നിമിത്തം മാത്രമാണ്. ഈ നമ്മുടെ ജാനകി മുകുന്ദനും വഴി ഭഗവാനാണ് ഇങ്ങനെ ഒരു അവസരം തന്നത്. അപ്പൊ ഭഗവാൻ എനിക്ക് അവസരം തരുമ്പോ ഞാൻ ഇതെങ്ങനെയാണ് നിഷേധിക്കുന്നത്? നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ രീതിയിൽ നിങ്ങൾ മുന്നോട്ട് പോയാൽ മതി, ഞാൻ വീണ്ടും തിരിച്ചു വരുമല്ലോ. അങ്ങനെ ഇദ്ദേഹം സാൻ ഫ്രാൻസിസ്കോയിലോട്ട് പോവാണ്. അപ്പൊ സാൻ ഫ്രാൻസിസ്കോയിൽ പോവാനായിട്ട് ഇതിലെ മെയിൻ ഉദ്ദേശം അവിടെ ഒരു മന്ത്ര റോക്ക് ഷോ, ഇതിൽ നമുക്ക് കാണാം മന്ത്ര റോക്ക് ഡാൻസ് എന്ന് പറഞ്ഞ് കിടപ്പുണ്ട്. ഈ മന്ത്ര റോക്ക് ഡാൻസ് എന്ന് പറയുന്ന ഭയങ്കര പോപ്പുലർ ആയിട്ടുള്ള ഒരു ഷോയാണ്.
അവിടെ ഒരുപാട് ലീഡിങ് ആയിട്ടുള്ള ബാൻഡുകൾ വന്നിട്ട് പാട്ട് പാടും. അപ്പോ ഒരുപാട് ഹിപ്പികൾ എല്ലാവരും വന്ന് നൃത്തം ആസ്വദിക്കുന്നതാണ്. ഇതിന്റെ ഇടയില് നമ്മുടെ പ്രഭുപാദരുടെ കീർത്തനം വെക്കും. അപ്പോ അതിൽ കൂടെ കൂടുതൽ കൃഷ്ണാവബോധം പോപ്പുലർ ആവും. കൂടാതെ കൂടുതൽ ഫണ്ടും ഇവർക്ക് സ്വരൂപിക്കാൻ സാധിക്കും. അപ്പൊ ഈ ക്ഷേത്രം നിർമ്മിക്കാനായിട്ട് ഫണ്ടും കിട്ടും. ഇത് ഉദ്ദേശിച്ചാണ് മുകുന്ദനും ജാനകിയും ഇങ്ങനെ ലെറ്ററിൽ എഴുതും, ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, ഇതിൽ ജോയിൻ ചെയ്യാനാണ്. അപ്പൊ ഫ്ലൈറ്റ് ടിക്കറ്റും എല്ലാം കൊടുക്കും. അപ്പൊ പ്രഭുപാദർ പറയും എന്തായാലും. അപ്പൊ ഈ മന്ത്ര റോക്ക് ഷോയിൽ പോകുന്ന കാര്യം പറയുമ്പോഴേ അവരെല്ലാം എഗൻസ്റ്റ് ആയിരുന്നു. അതിൽ പോവല്, അവിടെ വരുന്ന ആൾക്കാരൊക്കെ വളരെ ചീപ്പായിട്ടുള്ളവരാണ്, അങ്ങനെ പോലുള്ള വ്യക്തികൾ പോകേണ്ട സ്ഥലമേ അല്ല. അപ്പൊ അദ്ദേഹം പറയാ അതിന് പോകുന്നതിന് എന്താണ്, ചില ഭക്തന്മാര് പറയും പോകുന്നതിന് എന്താണ്, അദ്ദേഹം പോകുന്നു, കീർത്തനം ചൊല്ലുന്നു, തിരിച്ചു വരുന്നു. അതില് വലിയ പ്രശ്നമായിട്ട് തോന്നുന്നില്ല. കാരണം 4000-ഓളം ആൾക്കാര് പങ്കെടുക്കുന്ന, കൂടുതലും ഈ ഡ്രഗ്സ് ഒക്കെ കഴിച്ച് ഒരു വേറെ അവബോധത്തിലുള്ള ലെവല് മാറിക്കിടക്കുന്ന ആൾക്കാരൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ഒരു ഷോയാണത്. അതിൽ പോകുക എന്നത് വളരെ അപകടം പിടിച്ച സ്ഥലമാണ്. അവരെങ്ങനെ റിയാക്ട് ചെയ്യുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, ഇങ്ങനെയൊക്കെ പറയും. പക്ഷെ പ്രഭുപാദർ എന്തായാലും പോകാൻ തീരുമാനിച്ചു. അങ്ങനെ പ്രഭുപാദർ ആദ്യമായിട്ട് ഫ്ലൈറ്റിൽ കയറി സാൻ ഫ്രാൻസിസ്കോയിൽ എത്തിയപ്പോ അവിടെ അദ്ദേഹത്തിന് കിട്ടിയ ഒരു റിസപ്ഷൻ ഉണ്ട്. അത് ഈ മുകുന്ദനും ജാനകിയും കൂടെ അറേഞ്ച് ചെയ്തതാണ്. ഒരുപാട് കുറെ ഭക്തന്മാർ, കാരണം മുകുന്ദനും ജാനകിയും അവിടെ കുറച്ച് ഭക്തന്മാരെയൊക്കെ ഉണ്ടാക്കിയെടുത്തു. അപ്പോ ഇവര് നല്ലൊരു റിസപ്ഷൻ ആണ് പ്രഭുപാദർക്ക് കൊടുത്തത്. 1967 സാൻ ഫ്രാൻസിസ്കോയിലെ ജാനുവരി മാസത്തിലാണ് അദ്ദേഹം അവിടെ എത്തുന്നത്. അപ്പോ ആൾക്കാരെ എല്ലാരും നാമം ജപിക്കാനും കീർത്തനം ചൊല്ലാനും അദ്ദേഹത്തിനെ ഭയങ്കരമായിട്ട് റിസീവ് ചെയ്തു. എല്ലാരും മന്ത്രം ജപിക്കാൻ തുടങ്ങി, നാമം ജപിച്ചു, കീർത്തനം ചൊല്ലുന്നു, അദ്ദേഹത്തിന് എല്ലാരും ഹാരം ഇട്ട് കൊടുക്കുന്നു. അപ്പൊ അവിടെ ഉള്ള എയർപോർട്ടിലുള്ള ആൾക്കാരൊക്കെ ഇത് എല്ലാരും ഭയങ്കര കൗതുകത്തോട് നോക്കുമായിരുന്നു. കാരണം പ്രഭുപാദര് അന്നേ ഫേമസ് ആയിരുന്നു. ഈ ന്യൂയോർക്കിലുള്ള ഹരേ കൃഷ്ണ, ഈ ടോംസ്കിൻസ്കൻ സ്ക്വയർ പാർക്കിലുള്ള ഈ കീർത്തനമൊക്കെ ഫേമസ് ആണ്. അതൊക്കെ ന്യൂസിലും പേപ്പറിലും ഒക്കെ വന്നതാണ്. അതുകൊണ്ട് അവർക്ക് അറിയാം. അപ്പൊ അതിൽ ഇൻസ്പയർ ആയ കുറെ ആൾക്കാർ സാൻ ഫ്രാൻസിസ്കോയിലും ഉണ്ട്. അവര് നേരിട്ട് പ്രഭുപാദരെ കണ്ടിട്ടില്ല, ഇതുപോലെ ന്യൂസിലൊക്കെ കണ്ടിട്ടേ ഉള്ളൂ. അപ്പൊ അവരും ഭയങ്കര ആർജവത്തോടു കൂടി അദ്ദേഹത്തിനെ സ്വാമിയെ സ്വീകരിച്ചു. അപ്പൊ പ്രഭുപാദര് ആ ഒരു സ്വർണ്ണ നിറത്തിന്റെ മുഖത്തോടു കൂടി കാവി വസ്ത്രങ്ങൾ ധരിച്ച് അവരുടെ നേരെ നടന്നു. അപ്പൊ പ്രഭുപാദർ ഒരു ചെറിയ പുഞ്ചിരി, അദ്ദേഹത്തിന് സന്തോഷമായി. കാരണം അത് ആധ്യാത്മികമായിട്ടുള്ള ഒരു തുടക്കമാണ്. തന്റെ ഈ പ്രസ്ഥാനം, കൃഷ്ണാവബോധ പ്രസ്ഥാനം ആളുകൾ സ്വീകരിക്കുന്നു. ഇങ്ങനൊരു റിസപ്ഷൻ അദ്ദേഹം പ്രതീക്ഷിച്ചുകൊണ്ടല്ല പോയത്. അപ്പൊ ഇത് എല്ലാരും അദ്ദേഹത്തെ വളരെ സന്തോഷത്തോടു കൂടി സ്വീകരിക്കാൻ തുടങ്ങി. അവരെല്ലാം ഒരു സേവനമാണ്, തന്റെ ഗുരുവിനെ സേവിക്കുകയാണ് ചെയ്യുന്നത്. എല്ലാരും ഹാരം അണിയുന്നു. പിന്നെ അദ്ദേഹം പുഷ്പം വാങ്ങിച്ചിട്ട് അദ്ദേഹം അതിൽ നിന്ന് കുറച്ച് ആൾക്കാർക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും. ഈ പൂവ് തന്നെ അദ്ദേഹം സ്വീകരിച്ച, കാരണം ഗുരു, ഉത്തമ അധികാരിയായിട്ടുള്ള ഗുരു സ്വീകരിച്ച മാല, അതിലെ പൂക്കൾ നമുക്ക് കിട്ടുക എന്ന് പറഞ്ഞാലും അതൊരു ആധ്യാത്മികമായിട്ടുള്ള പ്രസാദമാണ്. അപ്പൊ ആ പ്രസാദം അവർക്ക് അറിഞ്ഞോ അറിയാതെയോ അവർക്ക് അത് കിട്ടുകയാണ്. അവർക്ക് ഇതിനെക്കുറിച്ച് ഒന്നും അറിയില്ലെങ്കിലും അവർക്ക് ആ ഒരു പ്രസാദം, അദ്ദേഹം തൊട്ട ആ ഒരു പൂവിലെ അംശമാണ്. അങ്ങനെ ഇദ്ദേഹം അവിടെ ആ സ്റ്റോർ ഫ്രണ്ടിൽ എത്തുന്നു. കടമുറിയില് മുകുന്ദനും ജാനകിയും അറേഞ്ച് ചെയ്ത് കൊടുത്ത അവിടെ എത്തി. അവിടെ അദ്ദേഹം കണ്ടു, അദ്ദേഹത്തിന് തൃപ്തിയായി. അങ്ങനെ റിപ്പോർട്ടേഴ്സ് വരും, പത്രക്കാരെല്ലാം വരാൻ തുടങ്ങി. അവിടുത്തെ പ്രശസ്തമായ പ്രധാനപ്പെട്ട വാർത്തയാണ് ക്രോണിക്കിൾ, എക്സാമിനർ എന്നീ ഇതിലെ ലേഖകന്മാരൊക്കെ വന്നു. അപ്പൊ ഈ ഒരു ലേഖകൻ ചോദിക്കും, താഴത്തെ നിലയിൽ വെച്ച് അങ്ങ് ഏവരെയും കൃഷ്ണാവബോധത്തിലേക്ക് ക്ഷണിക്കുകയുണ്ടായല്ലോ, അതിൽ ഹെയ്റ്റ് ആഷ്ബറിലെ ബോഹിമിയന്മാരും ബീറ്റ് സംഗീതക്കാരും ഉൾപ്പെടുമോ? അപ്പൊ സ്വാമി പറയാം, അപ്പൊ കുറെ ബീറ്റ്, ഈ ബാൻഡിലുള്ള ആൾക്കാരും ഒക്കെ അവിടെ വരുന്നുണ്ടായിരുന്നു ഇദ്ദേഹത്തെ സ്വീകരിക്കാനായിട്ട്. ഇത് നേരത്തെ മുകുന്ദനും ജാനകിയും അവരടുത്ത് പറഞ്ഞിരുന്നു, ഇങ്ങനെ ഈ ബാൻഡില് ഒരു പ്രോഗ്രാം പ്രഭാതരുടെ ആണ്. അപ്പൊ സ്വാമി ഭക്തി വേദാന്തന്റെ കാണും, അദ്ദേഹം വരുന്നുണ്ട്, അപ്പൊ സ്വീകരിക്കാൻ നിങ്ങളും വരണം. അപ്പൊ ഇവരും എല്ലാം വന്നിരുന്നു. അപ്പൊ സ്വാമിജി പറയും, ഉണ്ട്, നിങ്ങളും മറ്റെല്ലാവരും, പുരുഷനോ സ്ത്രീയോ ശാസ്ത്രജ്ഞനോ ഹിപ്പിയോ മറ്റെന്തെങ്കിലും ഓക്കെയോ ആയിക്കോട്ടെ, എല്ലാരും
എന്നാൽ ഒരാൾ പരിശീലനത്തിനായി സ്വീകരിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അയാൾ മുമ്പ് എന്തായിരുന്നോ അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു വ്യക്തിയായി മാറുന്നു. അപ്പൊ അയാൾ മുമ്പ് ഹിപ്പിയാണോ, ഒരു എന്താണ് ശാസ്ത്രജ്ഞനാണോ, അയാൾ സ്ത്രീയാണോ പുരുഷനാണോ എന്തോ ആവട്ടെ, കൃഷ്ണാവബോധം പരിശീലിച്ചു കഴിഞ്ഞാൽ അത് മറ്റൊരു വ്യക്തിയായി മാറുന്നു. അപ്പൊ പത്രലേഖകൻ ചോദിക്കും, അങ്ങയുടെ പ്രസ്ഥാനത്തിലെ അംഗമാകാൻ ഒരാൾ എന്ത് ചെയ്യണം? ഇപ്പൊ സ്വാമി പറയും ചില ഉപാധികളുണ്ട്. കാമുകികളെ വെച്ചുകൊണ്ടിരിക്കുവാൻ ഞാൻ ആരെയും അനുവദിക്കാറില്ല. ചായയും കാപ്പിയും സിഗരറ്റും ഉൾപ്പെടെ എല്ലാ തരം ലഹരി പദാർത്ഥങ്ങളെയും മാംസഭക്ഷണവും ഞാൻ നിഷേധിക്കുന്നു. ചൂതുകളികളിൽ ഏർപ്പെടുന്നതിൽ നിന്നും ഞാൻ എൻ്റെ ശിഷ്യന്മാരെ വിലക്കുന്നു. അപ്പൊ പത്രലേഖകൻ ചോദിക്കും, ഈ കൽപ്പനയിൽ LSDയും മാരിജുവനയും മറ്റു മയക്കുമരുന്നുകളും ഉൾപ്പെടുവോ? അപ്പോ പ്രഭാതർ പറയും, ഞാൻ LSD ഒരു ലഹരി പദാർത്ഥമായി പരിഗണിക്കുന്നു. ലഹരി പദാർത്ഥം എന്ന് പറയുമ്പോൾ അതിൽ LSDയും വരും. ഞാൻ എൻ്റെ ശിഷ്യന്മാരിൽ ആരെയും ഏതൊരു ലഹരി വസ്തുവും ഉപയോഗിക്കാൻ അനുവദിക്കുകയില്ല. അവരെ അതിരാവിലെ എഴുന്നേൽക്കാനും ദിവസത്തിന്റെ ആദ്യ യാമങ്ങളിൽ തന്നെ ശരീരശുദ്ധി വരുത്തുവാനും ദിവസവും 3 പ്രാവശ്യം പ്രാർത്ഥനാ യോഗത്തിൽ പങ്കെടുക്കാനും പരിശീലിപ്പിക്കുന്നു. ഞങ്ങളുടെ മതവിഭാഗം ആത്മസംയമന പ്രധാനമാണ്. അത് ദൈവത്തിന്റെ ശാസ്ത്രമാകുന്നു. അപ്പോ ഈ റിപ്പോർട്ടർ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ കേൾക്കുന്നത്. അവരെ സംബന്ധിച്ച് ഇതൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. അദ്ദേഹത്തിന് ഈ തത്വശാസ്ത്രം ഒന്നും കേൾക്കാൻ താല്പര്യമില്ലായിരുന്നു. പക്ഷെ ആ റിപ്പോർട്ടറിൽ കൂടെ പ്രഭുപാദർ ആ ഒരു ചാൻസ് കയ്യിലെടുത്ത് ഈ തത്വശാസ്ത്രം എല്ലാം തന്റെ ഭക്തന്മാരും കേൾക്കാൻ വേണ്ടി പറയുകയാണ് ചെയ്തത്. അപ്പൊ സ്വാമിജി പറയും, ആധുനിക സംസ്കാരത്തിന്റെ ഏറ്റവും വലിയ പാളിച്ച മറ്റുള്ളവരുടെ സ്വത്തിൽ കൈ കടത്തുക എന്നാണ്. അങ്ങനെ പ്രഭുപാദർ ഈ വിഷയം പറയുന്നു. പിന്നെ അടുത്ത ദിവസം ന്യൂസിൽ ഇതിനെക്കുറിച്ച് വരുന്നുണ്ട്. പ്രഭുപാദർ ഈ എന്താണ് പറഞ്ഞ കാര്യങ്ങളെല്ലാം ന്യൂസിൽ വരുന്നുണ്ട്. പിന്നീട് അദ്ദേഹം ഈ എന്താണ് നമ്മുടെ ഈ റോക്ക് ബാൻഡില് പോവുകയാണ്. സാൻ ഫ്രാൻസിസ്കോയിൽ വെച്ചിട്ടുള്ള ആ ഒരു മെയിൻ ഇവന്റ് ആണ് മന്ത്ര റോക്ക് ബാൻഡ്. അപ്പൊ ഈ റോക്ക് ബാൻഡില് വരുന്ന ആൾക്കാർ 4000-ഓളം ആൾക്കാരാണ് അവിടെ വന്നിരിക്കുന്നത്. എല്ലാരും ഡ്രഗ്സ് അടിച്ച് കറങ്ങി വരുന്ന ആൾക്കാരാണ്. ഒരുപാട് ഭക്തന്മാര് അദ്ദേഹം പോകണ്ടെന്ന് തന്നെ അദ്ദേഹത്തിനെ വിലക്കിയിരുന്നു. പക്ഷെ എന്നാലും അദ്ദേഹം എന്തായാലും ഈ ഒരു സ്ഥലത്ത് പോവുക തന്നെ ചെയ്തു. അപ്പൊ അവിടെ ചെന്നു. അവിടെ ഹിപ്പീസിന്റെ ലീഡേഴ്സ് ഉണ്ടായിരുന്നു, കുറെ മ്യൂസീഷ്യൻസ് എല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ പ്രഭുപാദർ ഒരു 10 മണിയൊക്കെ ആയപ്പോ അവിടെ ചെന്നു. അവിടെ ചെന്നിട്ട് ഈ ഒരു സങ്കീർത്തനം തുടങ്ങി. ഈ സങ്കീർത്തനം അദ്ദേഹം ആദ്യം ആദ്യം തന്നെ അദ്ദേഹം അവരെ ഒരു മൃദംഗം, തന്റെ ശിഷ്യന്മാരും അവിടെ കയറിയിരുന്നു. അപ്പൊ ശിഷ്യന്മാര് ശംഖനാദം മുഴക്കുകയും മൃദംഗം വായിക്കുകയൊക്കെ ചെയ്തു. പിന്നെ അതിന്റെ പിന്നീടാണ് പ്രഭുപാദർ അവിടെ കയറിയത്. അങ്ങനെ പ്രഭുപാദർ അവിടെ കയറി അദ്ദേഹം ആദ്യം തന്നെ ഗുരുമന്ത്രം ജപിച്ചു. എപ്പോഴും എന്ത് തുടങ്ങുമ്പോഴും ഗുരുവിന്റെ മന്ത്രം ജപിച്ചിട്ടാണ് അദ്ദേഹം തുടങ്ങുക. അങ്ങനെ ഗുരു പ്രണാമം അർപ്പിച്ച് അദ്ദേഹം കീർത്തനം ചൊല്ലാൻ തുടങ്ങി. ബാക്കിയുള്ളവരും ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലാൻ തുടങ്ങി. അപ്പോ ആ സദസ്സിൽ നിന്ന് ഈ 4000-ഓളം ആൾക്കാരും പയ്യെ അതേ ഇനത്തില് ചൊല്ലാൻ തുടങ്ങി. അപ്പൊ ആൾക്കാരെല്ലാരും കീർത്തനം ചൊല്ലാൻ തുടങ്ങി. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അപ്പൊ ഇദ്ദേഹം നിൽക്കുന്നതിന്റെ ബാക്കിൽ സ്ക്രീനില് കൃഷ്ണന്റെ ചില ലീലകളൊക്കെ ഇങ്ങനെ ഡിസ്പ്ലേ ചെയ്തുകൊണ്ടിരിക്കുവായിരുന്നു. അപ്പൊ അവിടെ ഉള്ള ആൾക്കാരെല്ലാരും ഇതിനെ ഏറ്റുനിന്ന് നാമം ചൊല്ലി. കുറെ കഴിഞ്ഞ് അദ്ദേഹം അത് സ്റ്റോപ്പ് ചെയ്ത് തന്റെ ഗുരു ഓം വിഷ്ണുപാദ പരമഹംസ അഷ്ടോത്തര ശത ശ്രീമദ് ഭക്തി സിദ്ധാന്ത സരസ്വതി ഗോസ്വാമി മഹാരാജ് കി ജയ്, ഇവിടെ കൂടിയിരിക്കുന്ന ഭക്തന്മാർക്കെല്ലാം സർവമംഗളവും ഭവിക്കട്ടെ എന്ന് പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം ഇറങ്ങി കഴിഞ്ഞിട്ട് അദ്ദേഹം പറയും, ഇതൊരു ബ്രഹ്മചാരിക്ക് ചേർന്ന സ്ഥലമല്ല. കാരണം അത്രയും ലെവല് കെട്ട ആൾക്കാരാണ് അവിടെ നിൽക്കുന്നത്. പക്ഷേ എന്താണ് ഇതിൽ നിന്നും പഠിക്കുന്നത്? നമ്മളെ ശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഒരു വ്യക്തി ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലാൻ പറ്റുക എന്ന് പറഞ്ഞാൽ അവൻ എത്രയോ ജന്മം ചെയ്ത തപശ്ചര്യകൾ
എത്രയോ വേദങ്ങൾ പഠിച്ചതിന് തുല്യമാണ്. അത്രയും ശാസ്ത്രങ്ങൾ പഠിച്ചതും ദിവ്യദേശങ്ങൾ സന്ദർശിച്ചതിനും ദിവ്യ നദികളിലെല്ലാം കുളിച്ചതിനും തുല്യമാണ്. അങ്ങനെ എത്ര തപസ് ചെയ്തവന് മാത്രമേ ഈ മന്ത്രം ചൊല്ലാനുള്ള ഭാഗ്യം കിട്ടുകയുള്ളൂ. അങ്ങനെയുള്ളവന് മാത്രമേ ഈ നാമം ചൊല്ലാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ ആ കണ്ട ജനക്കൂട്ടം എല്ലാം ഹരേ കൃഷ്ണ മാമന്ത് അവരെ അറിഞ്ഞോ അറിയാതെയോ അത്രയും പതീതരായിട്ടുള്ളവരാണ്. ഇത്രയും ഹൈ ലെവൽ ഈ നമ്മുടെ കലിയുഗത്തിലെ ഏറ്റവും വലിയ യുഗധർമ്മമായിട്ടുള്ള ഹരേ കൃഷ്ണ മാമന്ത്രം ചൊല്ലാൻ പറ്റുക എന്ന് പറഞ്ഞാൽ അവരുടെയൊക്കെ ഒരു ഭാഗ്യം നോക്കൂ. അതും പ്രഭുപാദരുടെ മുമ്പിൽ ഒരു ഉത്തമ ഭക്തന്റെ ദൃഷ്ടി പതിക്കുന്നതും അദ്ദേഹത്തിന്റെ അടുത്ത് നിൽക്കാൻ പറ്റുന്നതും എത്ര ഭാഗ്യമാണ്. അവരിത്രയും പതീതരായിട്ട് പോലും അവർക്ക് ആ ഒരു നാമം ജപിക്കാൻ പറ്റി. ഇപ്പോ ഇടയ്ക്കൊരു പിന്നീട് ഒരു ശിഷ്യൻ ചോദിക്കും, ഓ പ്രഭുപാദർ, ഞങ്ങൾ ഇത്രയും ഒക്കെ തപശ്ചര്യയൊക്കെ കഴിഞ്ഞ ജന്മം ചെയ്തോ, അതുകൊണ്ടാണോ ഞങ്ങൾക്ക് ഇങ്ങനെ നാമം ജപിക്കാൻ പറ്റിയത്? അപ്പൊ പ്രഭുപാദർ പറയും, ഇതെല്ലാം ഞാൻ നിങ്ങൾക്ക് തന്ന അനുഗ്രഹമാണ്. അപ്പൊ നമ്മള് കഴിഞ്ഞ ജന്മം ഒന്നും ചെയ്തു കാണത്തില്ല, പക്ഷേ ഒരു ഭക്തന്റെ, ഈ പ്രഭുപാദരെ പോലെയുള്ള ശുദ്ധ ഭക്തന്റെ ആ ഉത്തമ അധികാരിയുടെ ആ സമ്പർക്കം കൊണ്ട് തന്നെ നമ്മൾ പ്യൂരിഫൈ ആവുകയാണ്. ഇപ്പൊ ആലോചിച്ച് നോക്കിയ ഈ ന്യൂയോർക്കിലുള്ളയും സാൻ ഫ്രാൻസിസ്കോയിലുള്ളയും അവർക്ക് ആധ്യാത്മിക ജീവിതത്തിൽ ഒരു ഹോപ്പും ഇല്ലാത്ത ജീവിച്ചിരുന്നവരാണ്. അവർക്ക് ഈ ഹൈ ലെവലിലുള്ള ആധ്യാത്മികമായിട്ട് ഈ നാമം ജപിക്കാനുള്ള അവസരം കിട്ടുക എന്ന് പറഞ്ഞാൽ അത് ശരിക്കും ആ ശുദ്ധ ഭക്തന്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് അവർക്കത് കിട്ടിയത്. അപ്പൊ നമ്മള് കൃഷ്ണാവബോധം നമുക്ക് കൂടുതൽ ഉയരണമെങ്കിൽ നമുക്ക് ഏറ്റവും പ്രധാനം ഭക്തന്മാരുമായിട്ടുള്ള അസോസിയേഷൻ, ശുദ്ധ ഭക്തന് നമ്മൾ ചെയ്യുന്ന സേവനം, അങ്ങനെ നമുക്ക് ആ ജനന മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ട് കൃഷ്ണാവബോധത്തിന്റെ ഉന്നത തലത്തിലേക്ക് ഉയരാൻ സാധിക്കും. ഹരേ കൃഷ്ണ കൃഷ്ണ